അത് സമാധാനത്തിൽ പറയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ മൂപ്പർക്ക് അന്ന് വ്യവസ്ഥ എഴുതിയപ്പോൾ പറഞ്ഞിരുന്നു സമയം കൂടുതൽ വേണം. ഇപ്പം മൂപ്പർക്ക് തോന്നി സമയം കൂടിയത് അപകടമായി പോയി. കാരണം സമയം ഒക്കുന്നില്ല, സമയം എത്ര പറഞ്ഞിട്ടും ഒക്കുന്നില്ല. കാരണം പറഞ്ഞു തന്നെ ആവർത്തിക്കുകയാണ്. ചോദ്യം ഏതാണ്, ചോദ്യം ഏതാണ് അറിയുന്നില്ല. എന്തിട്ടോ അവസാനം ഉണ്ടാക്കി വെച്ച ചോദ്യം, അവസാനം മുതൽ ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ചോദിച്ചു എന്ന് പറഞ്ഞ ചോദ്യം ഇപ്പം എന്താ? ഞങ്ങൾ ഒന്നുകൂടി പറയുന്നു, ജനങ്ങൾ പഠിക്കട്ടെ, മക്കയിലെ മുശ്രിക്കുകൾ സ്വയം കഴിവുകൊണ്ടാണ് ഞങ്ങളുടെ ബിംബങ്ങൾ സഹായിക്കുന്നത് എന്ന നിലക്ക് സഹായം തേടിയിട്ടുണ്ടോ? ഇതല്ലേ നിങ്ങളെ ചോദ്യം? ഞങ്ങൾ പറഞ്ഞിരുന്നു. എപ്പോൾ എന്നറിയുമോ? നിങ്ങൾക്ക് വ്യവസ്ഥയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ? അല്ലാഹു തആല നൽകുന്ന കഴിവുകൊണ്ടല്ല, അതാ സ്വയം കഴിവുകൊണ്ടാണ് മക്കയിലെ മുശ്രിക്കുകൾ ആ മക്കയിലെ മുശ്രിക്കുകളുടെ ബിംബങ്ങളോട് ചോദിക്കുന്നത്. സുന്നികൾ അല്ല മുജാഹിദുകൾ, ഇതായിരുന്നു വ്യവസ്ഥ എങ്കിൽ ഞങ്ങളത് തെളിയിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വ്യവസ്ഥ എന്താണെന്നറിയുമോ? ഞങ്ങൾ പറഞ്ഞത് ന്യായീകരിക്കലല്ല. ഞങ്ങൾ ഈ വിഷയത്തിൽ എന്താണോ പറയുന്നത് അത് അടുത്ത സെഷനിൽ ഞങ്ങൾ പറയും. ഇപ്പോൾ ഞങ്ങൾക്ക് പറയേണ്ടത് ഇതാണ്, മുജാഹിദ് വാദം അത് തെറ്റാണ്, അത് ഞങ്ങൾ തെളിയിച്ചു കളഞ്ഞു. ഇനി അതിൽ ഒരു സംശയം ബാക്കിയില്ല. പിന്നെ മൂപ്പര് പുസ്തകം മുമ്പ് വായിച്ച്, അതിലെന്താ ഉള്ളത്? വിത്ത് മുളപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ഓരോന്ന് ഇങ്ങനെ വരല്ല. നേരത്തെ അവിടെ ലോഹുറും സ്കരിക്കായിരുന്നു, ഇപ്പൊ വന്നപ്പോ വിത്ത് മുളപ്പിക്കല. എന്താ വ്യവസ്ഥ? വിത്ത് മുളപ്പിക്കൽ അള്ളാഹുവിന്റെ കൈവിൽപ്പെട്ടതാണ്, മുജാഹിദ് അല്ല സുന്നി. ഇതാ വ്യവസ്ഥയിലുള്ളത്. എന്നാ പിന്നെ നിങ്ങൾക്ക് അത് വായിക്കാമായിരുന്നു. ഓ മൗലവി, അതിലെന്താ തർക്കമുള്ളത്? വിത്ത് മുളപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, നിങ്ങളെ ഉത്തരം മുട്ടിപ്പിക്കുന്നതും അള്ളാഹുവാണ്, ഒക്കെയും അള്ളാഹുവാണ് കേട്ടോ. അതിലൊരു സംശയവും വ്യക്തമാണ് കാര്യം. പക്ഷേ അതൊന്നും അല്ല വ്യവസ്ഥ. വ്യവസ്ഥയിലുള്ളത് എന്താണ്? ഞാൻ ആവർത്തിച്ചു പറയുന്നു പ്രിയപ്പെട്ട സഹോദരന്മാരെ, വ്യക്തമായി തന്നെ നമ്മുടെ വ്യവസ്ഥയിൽ നമ്മൾ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹു അല്ലാത്തവരോട് ചെയ്യൽ ശിർക്കാണെന്ന് ഖുർആൻ പഠിപ്പിച്ച ദുആഇന്റെ നിർവചനം എന്താണെന്ന വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് അബദ്ധം സംഭവിച്ചു. ഇതിലൂടെ മക്കാമു ശിരിക്ക്, ഇതിലൂടെ മക്കളെ മക്കാമു ശിരിക്ക്. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? മക്കാമു ശിരിക്കിന്റെ വിശ്വാസമാണോ ഇവിടെ ചർച്ച? നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുക, ഞങ്ങൾ മറുപടി പറയണോ? ആനക്കെത്ര വാലുണ്ട്? ഞാൻ കോട്ടക്കുന്ന് പഠിപ്പിച്ചതല്ലേ അത്. ആനക്കെത്ര വാലുണ്ട്? അമേരിക്ക കണ്ടുപിടിച്ചത് ആരാ? ചോദ്യാണ്, പക്ഷെ സംവാദത്തിൽ ചോദ്യാ. അല്ലാഹു അല്ലാത്തവരോട് ചെയ്യൽ ശിർക്കാണെന്ന് ഖുർആൻ പഠിപ്പിച്ച ദുആഇന്റെ നിർവചനം എന്താണെന്ന വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് അബദ്ധം സംഭവിച്ചു. നിങ്ങൾ എന്താ പറഞ്ഞത് ഈ വിഷയത്തിൽ? ഏത് വിഷയത്തിൽ മുജാഹിദുകൾക്ക് അബദ്ധം സംഭവിച്ചു എന്നുള്ള വിഷയത്തിൽ? മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്ന വിഷയത്തിലല്ല. അത് എഴുതണോ? നിങ്ങൾക്ക് എഴുതിക്കോളൂ, ഞങ്ങൾ പഠിപ്പിച്ചു തരാം. മക്കയിലെ മുശ്രിക്കുകൾ എന്താ വിശ്വസിച്ചത്? നിങ്ങളുടെ പൂർവീകരാണോ അല്ലേ എന്ന് നിങ്ങൾക്കറിയില്ല. അവരുടെ വിശ്വാസം ഞങ്ങൾ പറഞ്ഞു തരാം, പക്ഷേ വ്യവസ്ഥ മാറ്റി എഴുതണം. നിങ്ങളുടെ ചോദ്യം അവശേഷിക്കുന്നു, തീർച്ചയായും അവശേഷിക്കും. കാരണം എന്താണ്? വിഡ്ഢികളുടെ ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെ മുത്താപ്പ സലാംസുല്ലമിൻ എഴുതിയിട്ടുണ്ട് നിങ്ങളെ കോട്ടക്കല ചോദ്യമൊക്കെ വിഡ്ഢികളുടെ ചോദ്യമാണ്. എന്നെ പറഞ്ഞിട്ട് കാര്യമല്ല, അത് ഞാൻ ആവർത്തിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് പറയുന്നു, വേണമെങ്കിൽ ജിന്നുകളെ സഹായം തേടിക്കോ, ആരെയും പിടിച്ചോ, ഒരു ചോദ്യം തരൂ, ചോദിക്ക് നിങ്ങൾ. ഇത്രയും അധികം ചോദ്യത്തിന് അവസരം കിട്ടിയിട്ട് മാന്യമായി ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജീവൻ എന്ന് പറയുന്ന സാധനങ്ങളാണല്ലോ മുമ്പിലിരിക്കുന്നത്. വൺതോക്കുകൾ ഇല്ല, അതിന്റെ കാറ്റ് പോയിരിക്കുന്നു. അതിന്റെ തെളിവാണ് ആലുവ സംവാദം. പഠിച്ചു വെച്ചോളൂ, ജനങ്ങൾ കൃത്യമായി പഠിച്ചു. മുജാഹിദുകൾ ഇക്കാരം വരെ ഉണ്ടാക്കിയ എട്ടുകാലിയുടെ വല ഇവിടെ പൊട്ടിപ്പൊടിഞ്ഞു, കാറ്റിൽ പറന്നുപോയി. എന്താ കാരണോ? എന്താ കാരണം? വഫാത്തിന് ശേഷം റസൂലുള്ളാഹിനെ വിളിക്കുന്നത് പ്രാർത്ഥനയാണ്, ശിർക്കാണ് എന്നു പറഞ്ഞാൽ അത് നിങ്ങളുടെ നിർവചനമായി നിങ്ങൾ പല സ്ഥലത്തും എഴുതി വെച്ചതനുസരിച്ച് അല്ലാഹുവിന്റെ റസൂലിനെ വിളിക്കുന്നത് ശിർക്കാണ് എന്ന് വരെ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചല്ലോ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചൂടായിട്ട് കാര്യമില്ല, വിഷയം തെളിഞ്ഞുപോയി. അതെ, അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു, വഫാത്തിന് ശേഷം എന്നെ വിളിച്ചാൽ പോലും ഞാൻ ഉത്തരം ചെയ്യും. നിങ്ങൾ പറയുന്നു മനുഷ്യ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിച്ചാൽ ശിർക്കാണ്, റസൂലുള്ള പറയുന്നു ഞാൻ ഉത്തരം ചെയ്യും. നിങ്ങൾ പറയുന്നു ശിർക്കാണ്, റസൂലുള്ള പറയുന്നു ഉത്തരം ചെയ്യും. നിങ്ങൾ പറയുന്നു ശിർക്കാണ്, റസൂലുള്ള പറയുന്നു ഉത്തരം ചെയ്യും. മക്കാ മുശ്രിക്കുകളെ വിശ്വാസം തിരിയാത്ത ആളാണോ മുഹമ്മദ് റസൂലുള്ളാഹി? നിങ്ങൾ പറയണം.
പറയണം. മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് ബോധമില്ലാത്ത ആളാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അതാണോ നബി തങ്ങൾ? എന്താണ് നിങ്ങൾ പറയാത്തത്? അൽഹംദുലില്ലാ, ഞങ്ങളുടെ വാദം അടിവരയിട്ടുകൊണ്ട് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. മുജാഹിദുകളെ, നിങ്ങൾ കിടക്കുമ്പോഴെങ്കിലും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കുക, ഇത് ആഖിറത്തിന്റെ വിഷയമാണ്, പരലോകത്തിന്റെ വിഷയമാണ്. നിങ്ങളെ ഈ തൗഹീദ് പറഞ്ഞു പഠിക്കുന്ന വലിയ വലിയ ആളുകൾ മുമ്പിലിരുന്നിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ലല്ലോ, സഹതാപം തന്നെ, ഒരു ചോദ്യം പോലും ചോദിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇനി എങ്ങനെ ചോദ്യം ചോദിക്കണമെന്ന് ഞങ്ങൾ പഠിപ്പിച്ചു തരാം. അവിടെ നിങ്ങൾ വീണ്ടും അനുഭവിക്കാൻ പോകുന്നു. ഇപ്പോൾ തന്നെ ജിന്നിനെ ബുക്ക് ചെയ്തോ, സഹായത്തിന് വേണ്ടി രക്ഷയില്ല. ഞങ്ങളുടെ വിഷയം വളരെ വ്യക്തമാണ്, നിങ്ങൾ പറഞ്ഞ നിർവചനം അബദ്ധമാണ്, രേഖ മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ വാക്കാണ്. അതിന്റെ ഇടയിൽ മക്കാ മുശ്രിക്കീങ്ങളെ തിക്കി കയറ്റി മൂപ്പർ കയറ്റുക, എന്നിട്ടെന്തിനാ വിഷയം മാറ്റാൻ വേണ്ടി? അതൊക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തലയാട്ടിയത് കൊണ്ടായില്ല, കൃത്യമായി എന്ന് പറഞ്ഞത് കൊണ്ടായില്ല, തന്നെ എന്ന് പറഞ്ഞത് കൊണ്ടും ആയില്ല, പൊട്ടന്മാരെ എന്ന് വിളിച്ചത് കൊണ്ടും ആയില്ല. നിങ്ങൾ വിഷയം പഠിക്കണം എന്നാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേ ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി പറഞ്ഞു, എന്റെ വഫാത്തിനു ശേഷം എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിഞ്ഞോ? ഇല്ല, കഴിയില്ല. കാരണം എന്തുകൊണ്ട്? രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഓരോന്നോരോന്നായി ഞങ്ങൾ തെളിയിക്കും. ചോദിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഒറ്റ ചോദ്യം, അത് തന്നെ വൃത്തത്തിന്റെ പുറത്ത്. അതേ ഞങ്ങൾക്ക് സഹതാപം തോന്നുകയാണ് നിങ്ങളുടെ കാര്യത്തിൽ. ഇത്ര വലിയ ആളുകളാണോ ഇങ്ങനെ കുടുങ്ങിപ്പോയത്? ഇനി ആരാണ് വരാനുള്ളത്? നിങ്ങൾ ചിന്തിക്കണം. ജിന്നുകളെ സഹായം തേടുക തന്നെ. മൗലവി വല്ലാതെ വിഷമിച്ചു പോയി അല്ലേ? കുഴപ്പമില്ല, സുന്നത്ത് ജമാഅത്തിലേക്ക് വരിക. മുജാഹിദ് പക്ഷം സുന്നികളോട് ചോദ്യം ചോദിക്കുകയായിരുന്നു. അടുത്ത സെഷൻ സുന്നികൾ മുജാഹിദ് വിഭാഗത്തോട് ചോദ്യം ചോദിക്കുന്നതാണ്. അതിനിടയിൽ 5 മിനിറ്റ് റെസ്റ്റാണ്. അതുപോലെ സദസ്സിൻ്റെ മാന്യതയ്ക്ക് യോജിക്കാത്ത അപശബ്ദങ്ങളൊന്നും ഉയർത്തരുത് എന്ന് മാത്രമല്ല, ഓരോ വിഭാഗത്തിനും അവരവരുടെ വളണ്ടിയേഴ്സ് തന്നെ ഉണ്ട്, അവർ പരസ്പരം നിയന്ത്രിക്കുക. അപ്പുറവും ഇപ്പുറവും മാറി വരുന്നത് പരസ്പരം കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്റ്റേജിൽ നിന്ന് പണ്ഡിതന്മാർ വളരെ നന്നായി തന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ ശ്രോതാക്കളാണ് എന്ന ഓർമ്മയും ശ്രദ്ധയും ഉണ്ടെന്ന് ഈ സദസ് ഉണ്ടാവണമെന്ന് ഈ സദസ്സിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്, സഹകരിക്കുക. പരിപാടി പുനരാരംഭിക്കുകയാണ്. സദസ്സ് നിശബ്ദമാവുക. ഇനി സുന്നി വിഭാഗത്തിൻ്റെ ചോദ്യങ്ങളാണ്. സുന്നി വിഭാഗത്തെ ചോദ്യം ചോദിക്കാനായി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. നമ്മുടെ സംവാദത്തിൽ ഇനി മുജാഹിദ് പക്ഷത്തോട് അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയും അവർ മറുപടി പറയുകയും ചെയ്യുക എന്നതാണ് ഇനി ഇൻഷാ അല്ലാഹ് നടക്കാൻ പോകുന്നത്. ഇതുവരെ രാവിലെ മുതൽ ദുആഇന്റെ നിർവചനത്തിൽ മുജാഹിദ് പക്ഷത്തിന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അതാണ് കാര്യത്തിൻ്റെ കിടപ്പ് എന്ന് എല്ലാവരും മനസ്സിലാക്കി. കാരണം അള്ളാഹുവല്ലാത്തവരോട് അയ്യൂബ് നബി പ്രാർത്ഥിച്ചിട്ടില്ല, അള്ളാഹുവല്ലാത്തവരോട് ഈസാ നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചിട്ടില്ല എന്നിങ്ങനെ സാധാരണ കബലകളിൽ വെച്ച് പറയുന്ന മാറ്റർ, അത് പറയുമ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യുമ്പോൾ എന്താണ് പ്രാർത്ഥന എന്ന് പഠിക്കണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സെഷൻ നമ്മൾ നടത്തിയത്. അതുകൊണ്ടാണ് മുജാഹിദുകളുടെ നിർവചനം നാം വായിച്ചത്. അതുകൊണ്ട് എന്താണ് പ്രാർത്ഥന, എന്താണ് ദുആ എന്നതിലാണ് തർക്കമിരിക്കുന്നത്. അല്ലാതെ അള്ളാഹുവിനോട് മാത്രം ചെയ്യാവുന്ന പ്രാർത്ഥന, അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, അതിലൊന്നും തർക്കമില്ല. എന്താണ് ഇപ്പം ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞ സംഭവം, അതിലാണ് തർക്കമിരിക്കുന്നത്.
അതിനാണ് മുജാഹിദിന്റെ നിർവചനം നമ്മൾ വായിച്ചത്. നിർവചനം വായിച്ചപ്പോ എന്റെ സുഹൃത്ത് കട്ടു എന്നൊക്കെ പറഞ്ഞതെങ്കിലും അത് മൂപ്പരുടെ ഒരു ആശ്വാസത്തിന് നല്ലതാണ് എന്നതല്ലാതെ അതിലൊന്നും അങ്ങനെയില്ല എന്ന് നമ്മൾ തെളിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇനി ഞാൻ ആ നിർവചനം ഒന്നുകൂടി വായിക്കുകയാണ്. രണ്ടിലുമുണ്ട് നിർവചനം. നിങ്ങൾ ആദ്യം മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന നിർവചനമാണ് വായിക്കുന്നത്, പിന്നെ നമുക്ക് നാലാം ക്ലാസ്സിലത്തും വായിക്കാം. ഒക്കെ നിങ്ങൾ പുസ്തകമാണ് നിങ്ങൾ വായിക്കുന്നത്. എൻ്റെ അടുക്ക അനസമോ പറഞ്ഞിരുന്നു, നിങ്ങൾ ഞങ്ങളുടെ പുസ്തകമൊക്കെ നന്നായി വായിച്ചു പഠിക്കണം. ഞങ്ങൾ വായിച്ചു പഠിക്കാറുണ്ട്. അങ്ങനെയാണ് നിങ്ങളെ പിടിച്ചു കെട്ടുന്നതും, അതിനുവേണ്ടിയാണ് നിങ്ങൾ വായിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന നിർവചനം മനുഷ്യരുടെ കഴിവിൽ പെടാത്ത പുസ്തകം വായിക്കുന്നത്, നിങ്ങളുടെ കേന്ദ്രം പ്രസിദ്ധീകരിക്കുന്ന സ്വഭാവ പാഠങ്ങൾ മൂന്നാം ക്ലാസ്സിലേക്ക് എന്ന പുസ്തകത്തിലെ 17-ാമത്തെ പാഠം പ്രാർത്ഥന 46-ാമത്തെ പേജ്, മനുഷ്യരുടെ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ സഫലീകരിച്ചു തരാനായി മറ്റൊരു ശക്തിയോട് വിനയത്തോടും അതീവ താഴ്മയോടും കൂടി ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി നാലാമത്തും വായിക്കാം, ഒക്കെ വായിക്കാം, നമുക്കൊന്നൊരു പേടിയില്ല. കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു. ഇങ്ങനെ മനുഷ്യ കഴിവിനപ്പുറമുള്ള മാർഗങ്ങളിൽ കൂടി രക്ഷയും ശിക്ഷയും ഗുണവും ദോഷവും ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസത്തോടുകൂടിയുള്ള അപേക്ഷക്കാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനിയും ആവശ്യപ്പെട്ടാൽ ഇനിയും വായിക്കും, അതിലൊരു പ്രശ്നമൊന്നുമില്ല. അപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം എന്തായി? മനുഷ്യരുടെ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്നാണല്ലോ മുജാഹിദുകൾ പഠിപ്പിച്ച നിർവചനം. അത് തെറ്റാണ് എന്നാണ് ഞങ്ങൾക്ക് തെളിയിക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുന്നു. അതെന്താണ് ചോദ്യം? നന്നായി ശ്രദ്ധിച്ചോളൂ, ഞങ്ങൾ കേട്ടിട്ടില്ല എന്നൊന്നും പറയണ്ട. ഈ നിർവചനം നിങ്ങൾ പഠിപ്പിച്ചത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കേണ്ടി വന്നത്. ഒരു സത്യവിശ്വാസി, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസി അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് റസൂലുള്ളാഹി ഉത്തരം ചെയ്യും എന്ന വിശ്വാസത്തോടെ ചോദിക്കുന്നത് ശിർക്കാണോ ശിർക്കല്ലേ? അതാണ് ചോദ്യം. ചോദ്യം വളരെ കൃത്യമാണ്, സോർണോ ക്വസ്റ്റ്യൻ ആണ്. ആണോ അല്ലേ എന്നതാണ് ചോദ്യം. ബാക്കി ഇൻഷാല്ലാ ഞാൻ പറയും. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് ബാക്കിയൊക്കെ നമുക്ക് പറയാം. ഒന്ന് വന്നാൽ തന്നെ നിങ്ങളെ നിർവചനം പൊളിയോലോ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് ഉത്തരം ചെയ്യും എന്ന വിശ്വാസത്തോടെ റസൂലുള്ളാഹിനെ വിളിച്ചാൽ അത് ശിർക്കാണോ അല്ലേ? ഈ ഉത്തരം പറയുമ്പോൾ നിങ്ങൾ ആളെ മാറ്റിയത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആള് മാറാം, ആദ്യത്തെ ആളാവാം, അത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ആര് പറഞ്ഞാലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് മറുപടിയാണ് ആവശ്യം, ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ശിർക്കാണോ അല്ലേ? മുജാഹിദ് പ്രസ്ഥാനം ഏതായാലും നിങ്ങളെപ്പോലെയല്ല. നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ തന്നെയാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. കാരണം പ്രമാണങ്ങൾ ഞങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ചത് അവൻ ആരാധനയർപ്പിക്കാനാണ്. എങ്ങനെയൊക്കെയാണ് അള്ളാഹുവിന് ആരാധനയർപ്പിക്കേണ്ടത് എന്ന് അവന്റെ ദൂതന്മാരെ നിയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച ദൂതന്മാർ മുഴുവൻ അവരുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും തങ്ങളുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് മാത്രം നടത്തി വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് വിഷയാവതരണത്തിലും തുടർന്ന് നേരത്തെ ചോദ്യം ചോദിക്കുന്ന അവസരങ്ങളിലും ഞങ്ങളത് വിശദീകരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ അദുഉ റബ്ബി വലാ ഉശ്രിക്കു ബിഹി അഹദ എന്ന് പ്രഖ്യാപിക്കാനായി അള്ളാഹുവിന്റെ റസൂലിനോട് ആവശ്യപ്പെട്ടതും നേരത്തെ വിശദീകരിക്കുകയുണ്ടായി. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിന്റെ കൂടെ ആരോടും നിങ്ങൾ പ്രാർത്ഥന നടത്തരുത്, ദുആ നടത്തരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചത് നാം നേരത്തെ വിശദീകരിച്ചു. ഈ ഖുർആൻ ഇങ്ങനെ വിശദീകരിച്ചത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ മുഴുവൻ പ്രാർത്ഥനകളും അള്ളാഹുവിനോട് മാത്രം നടത്തിയതായി, അത് പഠിച്ച സഹാബികൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചതായി നാം മനസ്സിലാക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ ഇന്ന് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സുന്നികളും മുജാഹിദുകളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
വഫാത്തിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അരികിൽ നിന്നുകൊണ്ട് ചെന്നുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ശിർക്കാണ് എന്ന കാര്യത്തിൽ ഖുർആനിന് സംശയമില്ലാത്തതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യദീൻ പഠിപ്പിക്കാനായി ഈ ലോകത്തേക്ക് നിയോഗിച്ച അമ്പിയായിന് സംശയമില്ലാത്തതുപോലെ അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ച സ്വഹാബ കിറാമിന് സംശയമില്ലാത്തതുപോലെ മുജാഹിദുകൾക്കും സംശയമില്ല. താൻ തന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുവാനും അതിന് ഉത്തരം ചെയ്യുവാനുമുള്ള കഴിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബറിനരികിൽ ചെന്ന് ചോദിച്ചാൽ എന്തേ ഇപ്പോൾ കബറിനരികിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയത്, കുറെ നേരമായല്ലോ നിങ്ങൾ കബറിനരികിൽ മാത്രമായിട്ട്, ഇതുവരെ ലോകത്തെല്ലാ സ്ഥലത്തു നിന്നും വിളിക്കലായിരുന്നല്ലോ, കബറിനരികിൽ നിന്നാകട്ടെ, ഇനി ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്നാകട്ടെ. ഈ പറഞ്ഞതുപോലെ തന്റെ പ്രാർത്ഥന കേൾക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കഴിയും, അതേപോലെ തന്റെ പ്രശ്നം പരിഹരിക്കുവാൻ അള്ളാഹുവിന്റെ റസൂലിന് കഴിയും എന്ന് വിചാരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ള വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ചോദിച്ചാൽ എന്ന ചോദ്യം തെറ്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന മുഹമ്മദുർ റസൂലുള്ള വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെ ചോദിക്കില്ല. ഒരാൾ ചോദിക്കാം, അങ്ങനെ ചോദിക്കുന്നയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ചുകൊണ്ട് ചോദിക്കില്ല. കാരണം അവൻ അറിയാം താൻ ചോദിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എതിരാണ്. താൻ ചോദിക്കുന്ന ഈ ചോദ്യം മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ചര്യയ്ക്ക് എതിരാണ് എന്നറിയാവുന്നത് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി അംഗീകരിക്കുന്ന ഒരാൾ ചോദിക്കില്ല. അതുകൊണ്ടല്ലേ സഹാബികൾ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ ചെന്ന് ഇപ്പൊ ചില ആളുകളൊക്കെ പറയാറുള്ളത് പോലെ ഞങ്ങളുടെ സദസ്സിലേക്ക് നേരിട്ട് വന്ന് ഞങ്ങളെ ഒന്ന് പരിഹരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ സഹാബികൾ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പ്രാർത്ഥിക്കാതിരുന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല അവനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. എന്നോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, എന്റെ അമ്പിയാക്കളോടും പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ടില്ല. വീണ്ടും ആവർത്തിക്കുന്നു ഉത്തരം, പറഞ്ഞില്ലെന്ന് പറയരുത്, അങ്ങനെയല്ല പറയേണ്ടത് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് രക്ഷപ്പെടാം, പക്ഷേ പറഞ്ഞില്ലെന്ന് പറയരുത്. സുന്നികളും മുജാഹിദുകളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന പ്രാർത്ഥന അല്ലാഹുവിന്റെ റസൂല് ഏത് ഭാഗത്ത് നിന്ന്, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും വഫാത്തിന് ശേഷം ഇപ്പോൾ വിളിച്ചാൽ അത് കേൾക്കുവാൻ, എന്റെ പ്രശ്നം പറഞ്ഞാൽ അത് കേൾക്കുവാൻ, അതിന് ഉത്തരം ചെയ്യുവാൻ റസൂലിന് കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് കബറിന് അരികിൽ നിന്നാകട്ടെ, കബറിന്റെ പുറത്ത് നിന്നാകട്ടെ, ആ കബറുള്ള നാട്ടിൽ നിന്നാകട്ടെ, മറ്റേതെങ്കിലും നാട്ടിൽ നിന്നാകട്ടെ, പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, അതുകൊണ്ട് തന്നെ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് മുജാഹിദുകൾക്ക് ഈ സമൂഹത്തെ പഠിപ്പിക്കാനുള്ളത്. അത് തന്നെയാണ് എന്നും മുജാഹിദുകൾ പറഞ്ഞിട്ടുള്ളത്. അതിലൊരു അഭിപ്രായ വ്യത്യാസവും മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുകൂടി വളരെ കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത് ഖുർആനിന്റെ നിർദ്ദേശമാണ്. വഖാല റബ്ബുക്കും ഉദുഊനി യസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നമ്മുടെ രക്ഷിതാവായ, സർവ്വലോക രക്ഷിതാവായ അല്ലാഹു പറഞ്ഞത് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ്. അതേപോലെ തന്നെ അല്ലാഹു അല്ലാത്തവർക്ക് ഇൻതദൂഹും ലാ യസ്മഉ ദുആഅക്കും, പ്രാർത്ഥന കേൾക്കുവാൻ കഴിയില്ല എന്നാണ് നിങ്ങൾ തന്നെ നേരത്തെ അംഗീകരിച്ചതുമാണ് ജിന്നിന്റെ കാര്യം. അതിനെ തുടർന്ന് തന്നെയാണ് ഖുർത്തുബി പറഞ്ഞത് അമ്പിയാക്കളും അതിൽപ്പെടും എന്ന് കൃത്യമായി ഖുർത്തുബി തന്നെ വിശദീകരിച്ചത്. ഈ ചോദ്യം ചോദിക്കേണ്ടി വരും എന്നറിയാതെയാവാം നേരത്തെ പറഞ്ഞു പോയത്. ചോദ്യത്തിന്റെ മറുപടി നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൂടിയാലോചിച്ച് ചോദിക്കുന്നതാകും നന്നാവുക എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഉത്തരം വളരെ ലളിതമാണ്. പ്രാർത്ഥന, നമ്മൾ ഇന്ന് തർക്കത്തിലിരിക്കുന്ന പ്രാർത്ഥന, എന്റെ പ്രശ്നം പ്രയാസം കേൾക്കാൻ അറിയാൻ, അതിന്
ഉത്തരം ചെയ്യാൻ ഞാൻ സന്താനമുണ്ടാകാൻ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് റസൂലിനെ വിളിച്ച് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ, സഹായം തേടിയാൽ ആ പ്രാർത്ഥന കേൾക്കാനും ഉത്തരം ചെയ്യാനും അള്ളാഹുവിന്റെ റസൂലിന് കഴിയും എന്ന വിശ്വാസത്തോടെയാണെങ്കിൽ അത് ശിർക്കാണ്, അത് ഇസ്ലാം അനുവദിക്കാത്തതാണ്. വീണ്ടും പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ മനസ്സിലാക്കിയ ഒരാൾ അങ്ങനെ ചെയ്യില്ല. ഇങ്ങനെയാ മറുപടി പറയേണ്ടത്. ഇങ്ങനെ മറുപടി പറഞ്ഞ് പ്രമാണങ്ങളുടെ പിൻബലത്തോടെ സ്ഥിരപ്പെടുത്താൻ കഴിയണം. നിങ്ങൾക്കെന്റെ മറുപടി പറയാൻ കഴിയാതിരുന്നത് പ്രമാണങ്ങളുടെ പിൻബലമില്ല, പ്രമാണങ്ങൾ നിങ്ങൾക്കെതിരാണ്. നിങ്ങളുടെ ആംഗ്യങ്ങൾ ഉണ്ടാകാം, നിങ്ങളുടെ വാക്കുകൾ ഉണ്ടാകാം. ചോദിച്ചല്ലോ നേരത്തെ ഇവിടെ, എവിടെ ഹദീസ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളെപ്പോലെയല്ല, അതിപ്പോ മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. കാരണം എന്തുകൊണ്ട്? ഞങ്ങളെപ്പോലെയല്ല നിങ്ങളുള്ളത്. നിങ്ങൾ ചോദിച്ച അവസരത്തിലൊക്കെ പൊട്ടത്തരമാണ് ചോദിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് പറഞ്ഞു ഞങ്ങൾ മറുപടി പറയാണ് പറയേണ്ടി വരും. കാരണം എന്താണ്? ഞങ്ങളുടെ ചോദ്യം വിഷയത്തിന്റെ അകത്താണ്. ഞങ്ങൾ കഴിഞ്ഞ സെഷനിൽ തന്നെ പറഞ്ഞല്ലോ, നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടത് എന്ന് ഞങ്ങൾ പഠിപ്പിക്കുമെന്ന്. അതാ മൗലവി പഠിപ്പിച്ചത്. ശരി, നിങ്ങളുടെ മറുപടി വളരെ കൃത്യമാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ മൂപ്പര് ഖബറിന്റെ അരികിൽ പരിഗിലേക്ക് വന്നിട്ടുണ്ട്, അത് മതി നിങ്ങളെ നിർവചനം പൊളിയാൻ. ഓരോന്നോരോന്ന് പറഞ്ഞുതരാ, അത് നിങ്ങൾ സമ്മതിക്ക്, എന്നിട്ട് രണ്ടാമത് ഞങ്ങൾ പറഞ്ഞു തരും. എല്ലാ സ്ഥലത്തൊന്നും പറ്റുമോ പറ്റുകയില്ലേ, നമുക്ക് ചർച്ച ചെയ്യാം. ഖബറിന്റെ അരികിൽ തന്നെ ചോദിക്കാമെന്ന് വന്നാൽ നിങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം അങ്ങനെ വിളിക്കുകയില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ശരി, അപ്പോഴാണ് എന്റെ രണ്ടാമത്തെ ചോദ്യം. ഉത്തരം ഓഡിയൻസ് വളരെ കൃത്യമായി മനസ്സിലാക്കണം. അല്ലാഹുവിന്റെ റസൂലിന്റെ സമീപത്ത്, ഖബറിന്റെ സമീപത്ത് വന്ന് എന്നെ, ഞാൻ വിളിച്ച വിളി നബി തങ്ങൾ ഉത്തരം ചെയ്യുമെന്ന വിശ്വാസത്തോടെ വിളിച്ചാൽ അത് ശിർക്കാണ് എന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ കേട്ടോളൂ, ലോകത്ത് ശിർക്കും തൗഹീദും ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ വന്ന ലോകത്തിന്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി, ആ നേതാവിനേക്കാൾ തൗഹീദ് തിരിഞ്ഞവരുണ്ടാവുകയില്ലല്ലോ. അതാ പറയുന്നു, കേട്ടോളൂ ഹദീസ്, ലൈൻ ഖാമ അലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലൗജീബന്നഹു സയ്യിദുനാ റസൂലുള്ളാഹി, എന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. റസൂലുള്ളാഹി ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണോ? നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഇപ്പൊ അത് ശിർക്കാണല്ലോ. ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണോ? നിങ്ങളുടെ ആ മലക്കോട്ടകളൊന്നും നടക്കുകയില്ല. ഹദീസ് എവിടെയാണുള്ളത് ഒന്ന് പറഞ്ഞു തരാം. താരിഖു ദിമശ്ക്, ഇബ്നു അസാക്കിറിന്റെ താരിഖു ദിമശ്കിന്റെ മൂന്നാം പാളിയത്തിന്റെ താരിഖു ദിമശ്ക് ഇബ്നു അസാക്കിർ 47-ാം പാളിയത്തിന്റെ 493-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത് ശിർക്കാണെങ്കിൽ ആ കിതാബിൽ അത് ഉദ്ധരിക്കുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു, ലൈൻ ഖാമ അലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലൗജീബന്നഹു, എന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യും. താരിഖു ഇബ്നു അസാക്കിറിന്റെ ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇബാബിങ്ങൾ അവരുടെ ഗ്രന്ഥം ഉപയോഗിക്കുന്നത് ശിർക്ക് പറയാനല്ലല്ലോ. അത് തന്നെ മതിയല്ലോ തെളിവ്, ശിർക്കാണോ അല്ലേ എന്നതാണല്ലോ നമ്മുടെ ചർച്ച. അതോടുകൂടി പോയല്ലോ നിങ്ങളെ തെളിവ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഹദീസ് പഠിച്ചു വെക്കുക. ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ താരിഖു ദിമശ്കിൽ വളരെ കൃത്യമായി പറഞ്ഞു, എന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യുമെന്ന് മഹാനായ മുഹമ്മദുർ റസൂൽ പറഞ്ഞ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അസാക്കിർ ശിർക്കിന്റെ പ്രചാരകനല്ലല്ലോ. അതുകൊണ്ട് എന്റെ ചോദ്യം, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിർക്കിന്റെ പ്രചാരകനാണോ? ശിർക്കാണ് നിങ്ങൾ പറഞ്ഞല്ലോ. എന്നാൽ എന്റെ അടുത്ത ചോദ്യം, ശിർക്കിന്റെ പ്രചാരകനാണോ ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി? ആ ഹദീസ് നിങ്ങൾ പഠിക്കണം, എല്ലാ മുജാഹിദും പഠിക്കണം. ഓരോ സംവാദത്തിൽ ഞങ്ങൾ ഓരോന്ന് പഠിപ്പിക്കും. അതിനു വേണ്ടിയാണ് ഈ സംവാദം തന്നെ
തന്നെ ഇനിയും വരാനുണ്ട്. നിങ്ങൾക്ക് ഒന്നാമത്തത് സാമ്പിളിന് പിടിച്ചോ. ഇമാമിങ്ങൾ ഗ്രന്ഥങ്ങളിൽ കുഫറും ശിർക്കും പറയുന്നവരല്ലോ. അത് നിങ്ങൾക്ക് ആ ബോധം വേണം. അത് നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. ഗ്രന്ഥം ഞാൻ പറഞ്ഞു, ഹദീസ് വായിച്ചു. അപ്പൊ റസൂലുള്ളാഹി ശിർക്കിന്റെ പ്രചാരകനാണോ എന്ന് നിങ്ങൾ കൃത്യമായി ഉത്തരം പറയണം. ആ ഉത്തരമാണ് ഞങ്ങൾക്ക് ആവശ്യം. അതുകൂടി പറഞ്ഞാൽ ഈ മുജാഹിദ് പ്രസ്ഥാനം കെട്ടിയുണ്ടാക്കിയ നിർവചനം അത് പൊളിഞ്ഞ് തരിപ്പണമായി പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ നേരത്തെയുള്ള സെഷനിൽ പൊളിഞ്ഞ പോലെ ഈ ഹദീസ് ഞങ്ങൾ വ്യക്തമായി പറഞ്ഞതോടെ നിങ്ങളുടെ മനക്കോട്ടകൾ തകർന്നുപോയി, നിങ്ങളുടെ നിർവചനം തകർന്നുപോയി. ഇപ്പം വിചാരിച്ചത് വേറെ ഏതോ ഹദീസാണെന്നാണ്. അതൊക്കെ നോക്കിണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ പറയുന്നത് ഈ ഹദീസാണ്, താരിഖ് ഇബ്നു അസാക്കറിന്റെ ഹദീസാണ്. ആ ഹദീസ് അത് വളരെ പ്രധാനമാണ്. അതിൽ ശിർക്കില്ലല്ലോ, ശിർക്ക് പറയുന്ന ഗ്രന്ഥമല്ലല്ലോ. അസ്സലാമു അലൈക്കും. ഏതായാലും തെളിവ് പറഞ്ഞല്ലോ. പക്ഷെ പറഞ്ഞ തെളിവ് എന്തിനാ പറയേണ്ടത് എന്ന് മുസ്ലിയാരോട് മറന്നുപോയി. എന്തിനാ തെളിവ് പറയേണ്ടത്? മുജാഹിദികൾ പറഞ്ഞ നിർവചനം തെറ്റാണ് എന്നതിനല്ലേ? അതിനാദ്യം തെളിയിക്കേണ്ടത് ഇതിൽ ഇസ്തിഗാസ പ്രാർത്ഥനയുണ്ട് എന്നാണ്. അതാരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ഇബ്നു അസാക്കിർ തന്റെ താരീഖിൽ ലൈൻ ഖാമാലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലൗജീബന്നഹു എന്ന് പറഞ്ഞ വാക്യം, ഹദീസ് എന്ന പദം ഞാൻ അതിന് പ്രയോഗിക്കുന്നില്ല, ഈ വാക്യം പറഞ്ഞുകൊണ്ട് ഇത് മരണപ്പെട്ടു പോയ നബി വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ നടത്താനുള്ള തെളിവാണെന്ന് ആര് പറഞ്ഞു എന്ന് പറയേണ്ടതല്ലേ? അങ്ങനെ ഒരു വാക്യം എവിടെയെങ്കിലും കാണുമ്പോഴേക്ക് അത് പ്രമാണമാണ് എന്ന് വിചാരിച്ചതാണ് ധാരണക്കുറവ്. ഞാൻ വളരെ വിനയത്തോടെ പറയട്ടെ, നമ്മുടെ വ്യവസ്ഥ ഒന്ന് വായിക്കണം. സ്വഹീഹായ ഹദീസ് എന്നാണ്. എവിടെയെങ്കിലുമുള്ള വാക്യം ഉദ്ധരിക്കലല്ല, സ്വഹീഹായ ഹദീസാണ്. ആ ഹദീസ് ഉദ്ധരിക്കുന്നുവെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, അതിലുള്ള സനദുകൾ വായിച്ച് ഓരോരുത്തരും സ്വീകാര്യരാണെന്ന് തെളിയിക്കണം. രണ്ടാമതായി, ഒന്നാമത് തെളിയിക്കേണ്ടതോ ഇത് ഇസ്തിഗാസക്ക് തെളിവാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് തെളിയിക്കണം. അത് രണ്ടും തെളിയിക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഈ വാദത്തിന് തെളിവല്ല. അതുകൊണ്ട് തന്നെ ചോദ്യത്തിന് മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളല്ല. ഞങ്ങളുടെ നേതാവ് അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളല്ല, തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആളാണ്. അതുകൊണ്ടാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീലുള്ളാഹിയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഒരു ദുആ പോലും നടത്താതിരുന്നത്. അതുകൊണ്ടാണ് ആ അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീലുള്ളാഹിയായ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഒരു പ്രാർത്ഥന പോലും നടത്താതിരുന്നത്. അതുകൊണ്ടാണ് ആ റസൂലുള്ളാഹി അബുൽ ബശറായ ആദം നബി അലൈഹിസ്സലാമിനോട് ഒരു പ്രാർത്ഥന പോലും നടത്താതിരുന്നത്. അങ്ങനെ അമ്പിയാക്കൾക്ക് ഈ ലോകത്ത് നടക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ കാണുവാനും കേൾക്കുവാനും അതിന് ഉത്തരം ചെയ്യുവാനും കഴിവുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അത് ചെയ്തു കാണിക്കുമായിരുന്നു. അങ്ങനെ ഒരു മാതൃകയില്ല. ഇനിയോ ഇത് കേട്ടത് സഹാബത്താണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, സഹാബത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായമില്ല. അള്ളാഹു അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കബറിനരികിൽ വന്ന് യാ മുഹമ്മദ് എന്ന് വിളിച്ചാൽ ഉത്തരം ചെയ്യുമല്ലോ എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് മനസ്സിലാക്കി സഹാബികൾ അവിടെ പോയി ഇസ്തിഗാസ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു സമ്പ്രദായം അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചില്ല. പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, പ്രയാസങ്ങളില്ലാത്തത് കൊണ്ടല്ല. ഞാൻ പറയുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ പ്രാർത്ഥന നടത്താൻ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആവലാതികളും പറഞ്ഞ് അത് പരിഹരിക്കാൻ നബി സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയും എന്ന് പഠിപ്പിക്കുന്ന ഒരു വാക്യമായി ഇതിനെ ആരെങ്കിലും വ്യാഖ്യാനിക്കുകയും പണ്ഡിതന്മാർ അത്തരത്തിൽ പ്രാമാണികമായി വിശദീകരിക്കുകയും ചെയ്തെങ്കിലേ ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. നിങ്ങളുടെ ചോദ്യം ആ ചോദ്യത്തിനു ബോൽബലകമായ തെളിവ് സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. മറുപടി പറയേണ്ട ആവശ്യമില്ല. മറുപടി പറയണമെങ്കിൽ ഇത് ചെയ്യാമെന്ന്, ഇത് ഇസ്തിഗാസക്ക് തെളിവാണ് എന്ന് എന്താണോ ശിർക്കായി ഞാൻ പറഞ്ഞത് അതിന് തെളിവാണ്. ഖിയാമത്ത് നാൾ വരെ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങൾക്കും അവരുടെ പ്രശ്നവും പ്രയാസവും റസൂലുള്ളാഹിയുടെ ഖബറിന്റെ അരികിൽ വന്ന് പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള തെളിവാണിതെന്ന് പ്രാമാണിക പണ്ഡിതന്മാർ മനസ്സിലാക്കുകയും വിശദീകരിക്കുകയും ചെയ്തത് ഉദ്ധരിച്ചുകൊണ്ട് വേണമായിരുന്നു പറയാൻ. അതിന് ഈ ഹദീസ് നിങ്ങൾ പറഞ്ഞ ഈ വാക്യത്തിന് ന്യൂനതകളുണ്ട്. ഹദീസ് നിദാന ശാസ്ത്ര പ്രകാരം രണ്ട് ന്യൂനതകൾ എടുത്തു പറയാൻ കഴിയുന്നത് തന്നെയുണ്ട്, വേറെയും നമുക്ക് വിശദീകരിക്കാം. അതുകൊണ്ട് ഒന്നാമതായി തെളിയിക്കേണ്ടത് അതാണ്, അത് തെളിയിച്ചിട്ടില്ല എന്ത് ഇതിൽ ഇസ്തിഗാസയുണ്ടെന്ന്. രണ്ടാമത് ഈ ഹദീസ് സ്വഹീഹാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്, അതും തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വസ്തുതകളും തെളിയിക്കപ്പെടാത്ത കാലത്തോളം ചോദ്യത്തിന് പ്രസക്തിയില്ല. എങ്കിലും പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളല്ല, തൗഹീദ് പഠിപ്പിക്കുന്ന ആളാണ്. ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അതേപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ ജീവിതത്തിലെ മറ്റൊരുപാട് സന്ദർഭങ്ങളിൽ അല്ലാഹുവിനോട് മാത്രം അല്ലാഹുവിനോട് മാത്രം അല്ലാഹുവിനോട് മാത്രം പ്രാർത്ഥന നടത്തിയ മാതൃകയാണ് അസ്റഫുൽ ഖൽഖിന്റെ മാതൃക. ആ മാതൃക പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞാൽ അത് ഞാൻ പരിഹരിച്ചു തരും എന്ന് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ പഠിപ്പിച്ചതായി എല്ലാ മുസ്ലിങ്ങൾക്കും അവരുടെ പ്രശ്നങ്ങൾ പറയാൻ ആ റസൂലിന്റെ അരികിൽ ചെന്ന് പറയാൻ ഈ ഹദീസ് തെളിവാണെന്ന് പ്രാമാണികരായ ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിച്ചത് തെളിവായി ഉദ്ധരിക്കാൻ കഴിയുമെങ്കിൽ അതായിരുന്നു ഉദ്ധരിക്കേണ്ടിയിരുന്നത്. ഏതായാലും ഒന്നാമത്തെ ചോദ്യത്തിന് വളരെ കൃത്യമായ മറുപടി ഇവിടെ നൽകപ്പെട്ടു കഴിഞ്ഞു. ഇനി പുറത്തിറങ്ങി ചോദ്യത്തിന് മറുപടി പറയാൻ മുജാഹിദുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയരുത്. അതാണല്ലോ സാധാരണയായി പ്രചരിപ്പിക്കാറുള്ളത്. രണ്ടാമത്തെ ചോദ്യത്തിനും മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷേ ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യത്തിന് നിങ്ങൾക്കൊരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ട് വിഷയവുമായി ബന്ധപ്പെട്ടതാണെന്ന് വിഷയാവതാരകനും പിന്നീട് ഉത്തരം പറഞ്ഞയാളും സമ്മതിച്ചിട്ട് പോലും മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഹിമാലയം നുണയാണ് മൗലവി പൊട്ടിച്ചിരിക്കുന്നത്, ഏറ്റവും വലിയ നുണ. അതിവിടെ തെളിയിച്ചിട്ടാണ് ബാക്കി കാര്യം. നിങ്ങളെ കഴുത്തിൽ കൊടുക്കാൻ തന്നെയാണ് ഞാനത് വായിച്ചത്. രണ്ട് ന്യൂനതകൾ ഹദീസിനുണ്ടല്ലേ, ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ആ ഹദീസിനൊരു ന്യൂനത തെളിയിക്കാൻ, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആരാണ് നിങ്ങൾക്കത് ന്യൂനതയുണ്ട് എന്ന് പഠിപ്പിച്ചതെന്ന് തെളിയിക്ക്. എൻ്റെ മൂന്നാമത്തെ ചോദ്യം അതാണ്, ഈ ഹദീസിൽ രണ്ട് ന്യൂനതകളുണ്ടെന്ന് ഹനീഫ മൗല എന്താണ് ഈ ഹദീസിന്റെ ന്യൂനത? താരിഖ് ഇബ്നു സാകിർ അവിടുത്തെ കിതാബിൽ ഉദ്ധരിച്ച ഈ ഹദീസിന്റെ രണ്ട് ന്യൂനതകൾ ഏതൊക്കെയാണ് നിങ്ങൾ കൃത്യമായി പറയണം. ഞങ്ങൾ അതിന് തന്നെയാണ് അത് ഉദ്ധരിച്ചത്, കറക്റ്റ് ആയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്? ഇവർക്ക് ഇങ്ങനെ ഒരു പണിയുണ്ട്, അതായത് ഇവർക്ക് പറ്റാത്ത ഹദീസാണെങ്കിൽ ദൈഫ എന്ന് പറയും. എല്ലാവർക്കും അറിയാലോ, സാധാരണക്കാരനായ മുജാഹിദ് പോലും പഠിച്ചു വെച്ചൊരു കാര്യമാണ്, ഒരു കാര്യം അവർക്ക് അനുയോജ്യമാണെന്ന് കണ്ടാൽ ആ അത് സ്വഹീഹാണ്, അനുയോജ്യമല്ലെന്ന് കണ്ടാൽ അത് വറൂലയാണ്, ന്യൂനതകളുണ്ട്, ദൈഫാണ്. അതാണല്ലോ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ദൈഫാക്കിയത് ചില കൂട്ടരി. ഞാനിപ്പോ അത് പറയുന്നില്ല, ഇരിക്കട്ടെ. ഇവിടെ ഹനീഫ മൗലവിയോട് എന്റെ അടുത്ത ചോദ്യം, ഈ ഹദീസിൽ രണ്ട് ന്യൂനതകളുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങളെ കൂട്ടത്തിലെ ആൺകുട്ടികളുണ്ടെങ്കിൽ സൂചിപ്പിക്കട്ടെ ന്യൂനത. നിങ്ങൾ വിചാരിച്ച താരിഖ് ഇബ്നു സാകിർ വായിച്ചപ്പോ അത് ഒരു ചരിത്ര കിതാബിലെ ഹദീസാണെന്ന് മനസ്സിലാക്കി പോയി അല്ലേ? നിങ്ങളെ കുടുക്കാലാണ് അത് വായിച്ചത് എന്ന് മനസ്സിലാക്കണോ? ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഞങ്ങൾ അത് വരിക്ക് വായിച്ചു തരും, സനദും വായിക്കും, സഹിയാണെന്ന് പറഞ്ഞതും വായിക്കും. നിങ്ങളെ കുടുക്കാൻ തന്നെയാണ് അങ്ങനെ ചോദിച്ചത്.
രണ്ടിന് ഊനതകളുണ്ട്, ഈ സദസ്സതിന് സാക്ഷിയാണ്. രണ്ടിന് ഊനതകളുണ്ടല്ലേ, തെളിയിക്കത്. മൂന്നാമത്തെ ചോദ്യം അതാണ്, അല്ലാഹുവിന്റെ റസൂല് ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ എല്ലാം മനസ്സിലാക്കിയ മുഹമ്മദുർ റസൂലുള്ളാഹി, എല്ലാം പഠിച്ച റസൂലുള്ളാഹി, എല്ലാ ആയത്തും പഠിച്ച റസൂലുള്ളാഹിയാണ് പറഞ്ഞത് എന്റെ ഖബറിന്റെ സമീപത്ത് ലൈൻ ഖാമ അലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലഉജീബന്നഹു മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ ഹദീസിന് ന്യൂനതകളുണ്ട് എന്ന് തെളിയിക്കാൻ ഭൂമിലോകത്ത് ജിന്നുകളടക്കമുള്ള സകല പൗരന്മാരെയും വെല്ലു വിളിക്കുന്നു. ഇപ്പയാണ് ചർച്ചയായത്, നിങ്ങൾ വിഷയത്തിലേക്ക് ഇങ്ങ് വരും. ഹദീസിന് ന്യൂനത ഉണ്ടല്ലേ, തെളിയിക്കണം. നിങ്ങൾ പറ, ആരാണ് പറഞ്ഞത്? അതെ അതെ അതെ, ഒക്കെ പറയാം. വധു സുഹദാക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാവരും വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഹദീസിൽ ന്യൂനതയുണ്ടെങ്കിൽ എന്താണ് ഹദീസിന്റെ, എന്താണ് ആ ന്യൂനത, അത് നിങ്ങളൊന്ന് പറയണം. അതിന്റെ സനദ് വേണോ? ഞങ്ങൾ വായിച്ചു തരാം. അത് ഏതൊക്കെ കിതാബിൽ സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വായിക്കാം. ഹദീസിന്റെ ചോദ്യം വരട്ടെ, വായിക്കും. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ന്യൂനതകളുണ്ട്, ഇത് നിങ്ങളുടെ സ്ഥിരം സ്വഭാവമാണ്. നിങ്ങൾക്ക് പറ്റാത്ത ഹദീസിൽ ന്യൂനത, നിങ്ങൾക്ക് പറ്റാത്ത ഹദീസ് ളൈഫ്. ജനങ്ങൾ പഠിക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ, ഇത് മൗലവിമാരുടെ സ്വഭാവമാണ്. എന്ത്, അവർക്ക് പറ്റാത്ത ഹദീസ് ളൈഫാണ്, ന്യൂനതയുണ്ട് എന്ന് പറയുക. ആൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ വായിക്കണം. അനീഫ മൗലവിയോടാണ് പറയുന്നത്, മൂപ്പര് പറയാ സംവാദത്തിന്റെ പുറത്തു പോയിട്ട് ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് പറയണ്ട, ഞങ്ങൾ അകത്ത് വെച്ച് തന്നെയാണ് പറയുന്നത്, ഉത്തരമാണ് കിട്ടേണ്ടത്. ഈ ഹദീസ് ന്യൂനതകളുണ്ടെന്നല്ലേ നിങ്ങളുടെ വാദം? ഏത് ഹദീസിന്റെ ഏത് റാവിക്കാണ് കുഴപ്പമുള്ളത്? ആരാണ് ഇതിന് ന്യൂനതയുണ്ടെന്ന് പറഞ്ഞത്? നിങ്ങൾ തെളിയിക്കണം. ഇൻഷാ അല്ലാ അതിന്റെ സനദിലെ ഓരോ വ്യക്തികളെയും അവ്യക്തമായി ഞങ്ങൾ തെളിയിക്കും. നിങ്ങൾ ചോദിച്ചോ, ഞങ്ങളൊക്കെ ഒരുങ്ങിയിട്ട് തന്നെ വന്നത് താരിഖ് കുബ്ര സാക്കർ എന്ന് കേട്ടപ്പോ നിങ്ങൾ പറയും ഞങ്ങൾക്കറിയാം, അതിനെന്നെ ഉദ്ധരിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എന്ത്, ഹദീസ് കേൾക്കുമ്പോഴേക്ക് ചിറി തുടങ്ങിയിട്ട് ളൈഫാണ്. അത് പിടിക്കണം, ജനങ്ങൾ പഠിക്കണം. പ്രമാണങ്ങളെ മുജാഹിദുകൾ എങ്ങനെ നിഷ്ഫലമാക്കുന്നു എന്ന് സമൂഹം പഠിക്കട്ടെ. ഇനി എന്റെ മൗലവിയോട് പറയാനുള്ളത്, വളരെ വിനയത്തോടെ പറയുന്നു, 7 മിനിറ്റ് ഉണ്ടല്ലോ, വിശാലമായ സമയം ഉണ്ടല്ലോ, നിങ്ങൾ തെളിയിക്ക്. എന്ത് തെളിയിക്ക്? അത് അപ്പുറത്തുള്ള മൗലവി പറ്റിച്ചതായിരിക്കും തോന്നുന്നത്, വയസ്സായ മൗലവി ഉണ്ടല്ലോ, അതിന് ന്യൂനത ഉണ്ട് എന്നങ്ങ് പറഞ്ഞാൽ താരിഖ് ബിയാ സാക്കിർ അല്ലേ, അതിന് ന്യൂനതൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് ചിന്തിച്ചതാണ്. പോയി പാവങ്ങൾ, ഞാൻ ആ ഇര ഒന്നുകൂടി അയച്ചിട്ട് കൊടുത്തതാ, മീൻ പിടിക്കുമ്പോൾ കണ്ടിട്ട് നിങ്ങൾ ഇര ഒന്നുകൂടി അയച്ചിട്ട് കൊടുക്കുന്നത് നല്ലോണം പിടിക്കാനാണ്. പിടിച്ചാ ഒറ്റ വലിയ, ആ വലിയാണ് വലിച്ചിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനമേ, നിങ്ങളെ വാക്ക് കളവാണ്, കളവാണ്, കളവാണ്. ഇല്ലെങ്കിൽ തെളിയിക്കൂ ഈ ഹദീസിന്റെ രണ്ട് ന്യൂനതകൾ ഏത്. ഒന്ന് തെളിയിച്ച പോരെ, രണ്ട് ന്യൂനതകൾ തെളിയിക്കണം. എന്റെ മൂന്നാമത്തെ ചോദ്യം അതാണ്. എന്താണ് ചോദ്യം, മനസ്സിലാക്കിക്കോളൂ. ലൈൻ ഖാമ അലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലഉജീബന്നഹു. ഈ ഹദീസ് എന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മുസ്ലിയാര് ചൂണ്ടയിട്ടിരുന്നതാണ്, ചൂണ്ടൽ ഇളകണേ കണ്ടപ്പോ വിചാരിച്ചത് മീനാണ് കൊത്തണത് എന്നാണ്. മുസ്ലിയാരെ മുതലയാണ്, താഴത്തേക്ക് വലിച്ചിടാൻ പോവാണ്. മുസ്ലിയാരെ വിചാരിച്ചത് ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും എന്നാണ്. പക്ഷേ ചൂണ്ടയോടൊപ്പം നിങ്ങൾ കടലിലേക്ക് വിടാൻ പോവാണ്, നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്തേ, ഞങ്ങൾ വായിക്കും വായിക്കും, ഈ സംവാദം തുടങ്ങിയത് മുതൽ നിങ്ങൾ പറയാൻ തുടങ്ങിയല്ലോ അതിന്റെ സനദുകൾ. ഏതൊക്കെ സനദുകളിലൂടെ വന്നിട്ടുണ്ട്? ഞാൻ പറഞ്ഞില്ലേ ന്യൂനതയുണ്ടെന്ന്, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഏതൊക്കെ സനദുകളിലൂടെ ഇത് വന്നിട്ടുണ്ട്, ഏതൊക്കെ കിതാബുകളിൽ വന്നിട്ടുണ്ട്, ആ സനദുകളും അതിന്റെ മത്തിനുകളും, വ്യത്യസ്തമായി വന്ന സനദുകളും വ്യത്യസ്തമായി വന്ന മത്തിനുകളും നിങ്ങൾ വായിക്കുക. അത് നിങ്ങൾ വായിച്ചാൽ അപ്പോൾ അതിന്റെ ന്യൂനത പറഞ്ഞു തരാം. ഇനി നിങ്ങൾ വായിക്കുന്നതിൽ ഇല്ലേ, ഇല്ലെങ്കിൽ ന്യൂനതയുള്ള സനദും അതിന്റെ മത്തിനും ഞങ്ങൾ വായിക്കും. അതാണ് ഇവിടെ ചെയ്യേണ്ടിയിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ പ്രാർത്ഥന, നാം തർക്കത്തിലിരിക്കുന്ന പ്രാർത്ഥന, അതിനിത് തെളിവാണ് എന്നാരും പറഞ്ഞിട്ടില്ല. ഏതായാലും ഞാനത് പറഞ്ഞപ്പോ ഒന്നാ രണ്ടാമത്തെ വിഷയത്തിൽ പിടിച്ച മുസ്ലിയാർ ഒന്നാമത്തെ ഭാഗം പരാമർശിച്ചില്ല, അത് പറഞ്ഞില്ല. ഒന്ന് എന്ന് ഞാൻ പറഞ്ഞു, എണ്ണമിട്ട്
കൊണ്ട് പറഞ്ഞു, ആരാണ് ഇത് നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന പ്രാർത്ഥനക്ക് തെളിവായി പറഞ്ഞത്? പറഞ്ഞില്ല, പറയില്ല. കാരണം എന്താണ്? അല്ലാഹു പറഞ്ഞത് വലാ തദുഉ മഅല്ലാഹി അഹദ എന്നാണ്. അല്ലാഹു അല്ലാത്ത മറ്റാരോടും പ്രാർത്ഥന നടത്താൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അല്ലാഹുവിനെ ഭയപ്പെടുന്ന ആരും ഇത് ലോകത്തുള്ള ഏത് മനുഷ്യർക്കും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയാനുള്ള ഹദീസ് മനസ്സിലാക്കാതെയല്ല പറഞ്ഞത്. എന്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം, ഞാൻ ആദ്യം തന്നെ പ്രയോഗിച്ച പദം എന്താണ്? ലോകത്തുള്ള ആർക്കും അവരുടെ പ്രശ്നങ്ങൾ പറയാനും അത് പരിഹരിക്കാനും ഉള്ള തെളിവാണ് ഈ ഹദീസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ അത് വിശദീകരിക്കേണ്ടിയിരുന്നു, വിശദീകരിച്ചിട്ടില്ല. വിശദീകരണത്തിൽ ചോദ്യത്തിൽ അത് കാണാത്തത് കൊണ്ട് തന്നെ മറുപടി പറയേണ്ട ബാധ്യത നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാൻ പറഞ്ഞു ഇവിടെ ശിർക്കാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച കാര്യം. അല്ലാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന തൗഹീദ്, അതാണ് അമ്പിയാക്കളുടെ മാർഗം, അതാണ് അസ്റഫുൽ ഖൽക്കിന്റെ മാർഗം, അതാണ് സഹാബികളുടെ മാർഗം. അതിന് വിരുദ്ധമായ ഒരു തെളിവായി ഇത് ഹാജരാക്കാൻ കഴിയുമോ? പ്രാമാണികമായി, അങ്ങനെ പ്രാമാണികമായ തെളിവായി ഹാജരാക്കിയാലേ അതിന് മറുപടി പറയേണ്ട ബാധ്യതയുള്ളൂ. കാരണം പ്രമാണങ്ങൾ ഒന്ന് ഖുർആൻ, രണ്ട് സഹീഹായ ഹദീസ്. ഈ രണ്ട് പ്രമാണങ്ങളുടെ പരിധിയിൽ ഇത് വരുന്നതാണെന്ന് ബോധ്യപ്പെടുത്തണം, എങ്കിലേ മറുപടി പറയേണ്ടതുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും വായിച്ചാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. പ്രമാണങ്ങളായി രേഖപ്പെടുത്തിയ കാര്യങ്ങൾ അവയുടെ പിൻബലത്തോടുകൂടി വായിക്കാൻ കഴിഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ മറുപടി പറയാം. പ്രമാണങ്ങളാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അല്ലാഹുവിനോടെ പ്രാർത്ഥിക്കാവൂ എന്ന്, അല്ലാഹു മാത്രമേ പ്രാർത്ഥന കേൾക്കൂ എന്ന്, ആ പ്രാർത്ഥന ആരാധനയാണെന്ന്, അതുകൊണ്ട് അവനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അതിന് പണ്ഡിതന്മാർ വ്യാഖ്യാനം നൽകിയത് ഞാനിവിടെ വിശദീകരിച്ചു. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഈ വാക്യം, അതിന് ഞങ്ങൾ മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ അത് പ്രമാണബന്ധിതമാണ്, നാം പ്രമാണങ്ങളായി എഴുതിയതുമായി യോജിക്കുന്നതാണെന്ന് നിങ്ങളാണ് തെളിയിക്കേണ്ടത്, ഞങ്ങളല്ല. നിങ്ങൾ ഉദ്ധരിച്ച തെളിവ് നിങ്ങളാണ് തെളിയിക്കേണ്ടത്. അത് പ്രമാണത്തിന് ബന്ധിത പ്രമാണവുമായി പൊരുത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ സനദുകൾ, വ്യത്യസ്തമായി വന്ന സനദുകൾ, വ്യത്യസ്തമായി വന്ന മത്തിനുകൾ, അതോരോന്നും വായിച്ച് ഈ ആളുകളുടെ മുമ്പിൽ നിങ്ങൾ തെളിയിച്ചാലേ അതിന് മറുപടി പറയേണ്ട ബാധ്യത ഞങ്ങൾക്കുള്ളൂ. അത് നിങ്ങൾ തെളിയിച്ചിട്ടില്ല, തെളിയിച്ചിട്ടില്ല, തെളിയിച്ചിട്ടില്ല എന്നല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ അമ്പിയാക്കളുടെ മുഴുവൻ മാർഗത്തിനും വിരുദ്ധമായ ഒരു തെളിവ് ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ റബ്ബാണ് ഞങ്ങളോട് പറഞ്ഞത് അവനോടെ പ്രാർത്ഥിക്കാവൂ എന്ന്. ആ റബ്ബേച്ച റസൂലാണ് മാതൃക കാണിച്ചു തന്നത്, അല്ലാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്. അതിനെതിരെ താരിഖ് ഇബ്നു സാകിറിൽ നിന്നല്ല, മറ്റൊരു ഗ്രന്ഥത്തിൽ നിന്നും നിങ്ങൾക്ക് തെളിവ് കൊണ്ടുവരാൻ കഴിയില്ല. ഇന്നല്ല, എത്ര കാലമായി സംവാദം തുടങ്ങിയിട്ട്, എത്ര കാലമായി ചോദിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ വലിയ സംവാദത്തിന്റെ നായകന്മാരൊക്കെ ആയി നടന്നവർക്ക് ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഞങ്ങളെ ഒന്ന് വലുതാക്കിയിട്ട് നിങ്ങൾക്കും ഒന്ന് വലുതാകണം അല്ലേ? നിങ്ങൾ വലുതാകുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ആളുകളുടെ മുമ്പിൽ വലുതാകണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വലുതായിക്കോ, പക്ഷേ അതിനില്ലാത്ത വലുപ്പം ഞങ്ങൾക്കുണ്ടാക്കേണ്ടതില്ല. ഞങ്ങളുടെ വലിയ വലിയ പണ്ഡിതന്മാർ വേറെയുണ്ട്, അവരുടെ കാലം മുതലേ ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങളുടെ പണ്ഡിതന്മാരുണ്ടല്ലോ, അവരോട് വരെ ചോദിച്ച ചോദ്യമാണ്. അവർക്ക് പോലും തെളിയിക്കാൻ കഴിയാത്ത ഒരു കാര്യം അവരെഴുതിയ പുസ്തകം വായിച്ച്, അവർ നൽകുന്ന കുറിപ്പ് വായിച്ച് വരുന്ന നിങ്ങൾക്ക് കഴിയും എന്ന് തോന്നാൻ മാത്രം വിഡ്ഢികളല്ലോ ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രമാണബന്ധിതമായി നാം വ്യവസ്ഥയിൽ എഴുതിയതുപോലെ ഇത് തെളിയിച്ചാലേ ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുള്ളൂ. അതുകൊണ്ട് സനദുകൾ, അതിൻ്റെ വ്യത്യസ്തമായ സനദുകൾ, വ്യത്യസ്തമായ മത്തനുകൾ, അത് വായിക്കുക, പൂർണ്ണമായി വായിക്കുക, പൂർണ്ണമായി വായിക്കുക. അപ്പോൾ നമുക്ക്
നമുക്ക് ചർച്ച ചെയ്യാം. ആരാണ് ന്യൂനതയുള്ള ആളുകൾ? എന്താണ് അതിന്റെ ന്യൂനത? എന്താണ് ഹദീസിന്റെ പൂർണ്ണ രൂപം? എന്താണ് അതിന്റെ ബാക്കിയുള്ളത് എന്നൊക്കെ നമുക്കപ്പോൾ കേൾക്കാം, നമുക്കപ്പോൾ ആലോചിക്കാം. അതല്ലാതെ തെളിയിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഉദ്ധരിക്കുന്ന തെളിവ് നിങ്ങളാണ് തെളിയിക്കേണ്ടത്. ന്യൂനതയുണ്ടെന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ചതുമാണ്. ഊപ്പര് ചോദ്യം ചോദിക്കുന്ന സമയമാണ് ആ വിചാരിച്ചത്, മറുപടി പറയുന്ന സമയമാണ്. അതും കൂടി പറന്നുപോയി. കാരണം എന്താണ്? നിങ്ങൾക്ക് എവിടെ ഇരിക്കുന്നു എന്ന ബോധം പോലും ഇല്ല. എന്നിട്ട് പറയും നിങ്ങൾ തെളിയിക്കണം. ഞങ്ങൾ തെളിയിച്ചിരുന്നു, അതിനെന്ത് ചെയ്യണം എന്നറിയോ? നിങ്ങൾ ഞങ്ങളോട് ചോദിക്കേണ്ടിയിരുന്നു ഇതിന്റെ പ്രാമാണികത. പക്ഷേ അതിനു മുമ്പിൽ നിങ്ങൾ പറഞ്ഞുപോയി ഇതിന് രണ്ട് ന്യൂനതകളുണ്ട്. അവിടെയാണ് പിഴവ് സംഭവിച്ചത്. വലിയയാള് പറഞ്ഞു കൊടുത്തിട്ടാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ എവിടെയാളാ ന്യൂനത? പറഞ്ഞോ. 7 മിനിറ്റ് ഉണ്ടായിട്ട് പറഞ്ഞോ. ആർക്കാ ന്യൂനത? ഹദീസിനാണോ ന്യൂനത? ഹദീസിന്റെ സനദിലുള്ള ഏത് റാബിക്കാണ് ന്യൂനത? പറയണം, നിങ്ങള് പറയണം. എനിക്കണ്ടോ നിങ്ങള് മജ്മഊ സഭ ഇത് വരട്ടെ, നിങ്ങളുടെ ന്യൂനത ഞങ്ങൾ കാണിച്ചു തരാം. ബഹുമാനപ്പെട്ട ഹാഫിദുൽ ഹൈസബി ഈ ഹദീസ് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നു, റിജാലുഹു റിജാലു സ്വഹീ, ഇതിന്റെ പരമ്പര വളരെ സ്വീകാര്യോഗ്യമായ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലുള്ള ആളുകളുടെ പരമ്പര കൊണ്ട് സ്ഥിരപ്പെട്ട ഹദീസാണ്. ന്യൂനതയല്ലേ കാരണം ഞങ്ങൾക്ക് നിങ്ങൾ ന്യൂനത ഉന്നരിക്ക്. ഇത് കയ്യിൽ പിടിച്ചിട്ടാണ് പറയുന്നത്. ഇതിന്റെ 211-ാമത്തെ പേജ് 8-ാമത്തെ വാള്യം ഈ ഹദീസ് സ്വീകാര്യോഗ്യമാണെന്ന് അല്ലാമ ഹാഫിദുൽ ഹൈസമി. നീ ന്യൂനതകളൊന്ന് പറ ഹൈസമിക്ക് തിരിയാത്ത ന്യൂനതകളൊന്ന് പറയൂ മുജാഹിദുകളെ. നിങ്ങളെ വെള്ളം കുടിപ്പിച്ചേ വിടൂ. നിങ്ങൾ എന്തിനാ പറഞ്ഞത് ന്യൂനത ഉണ്ട്? ഞങ്ങൾ തെളിയിച്ച നീന്നല്ലോ. മൂപ്പര് പറ സനദ് നിങ്ങൾ വായിക്കി, മത്ത് നിങ്ങൾ വായിക്കി, ഞങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ആദ്യം അത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. നിങ്ങൾ എന്തിനാണ് രണ്ട് ന്യൂനത ഉണ്ട് എന്ന് പറഞ്ഞത്? പച്ചക്കളവല്ലേ അത്? പച്ചക്കളവ്. ഹദീസിന് രണ്ട് ന്യൂനതയുണ്ട് എന്ന് ആലുവ സംവാദത്തിൽ വന്ന് പച്ചക്കള്ളം. അല്ലെങ്കിൽ തെളിയിക്കൂ ഈ സനദിലെ, ഈ ഹദീസിന്റെ സനദിലെ. ഓരോന്നോരോന്ന് പറയാ. ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ആരാ പറഞ്ഞു എന്നല്ലേ, ഞങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഓരോന്നോരോന്ന് പറയാ. ഹദീസിന്റെ സനദിൽ രണ്ട് ന്യൂനതകൾ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്? അത് തെളിയിക്ക്. അത് തെളിയിച്ചിട്ട് ഞങ്ങൾ പറയാം. ഏറ്റവും വലിയ പണ്ഡിതനായ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു പണ്ഡിതൻ വേണോ? അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്, എന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്നിട്ട് പറയാ, നിങ്ങൾ വ്യവസ്ഥ ഒന്നുകൂടി വായിക്കണം. പ്രമാണങ്ങൾ ഖുർആൻ, സ്വഹീഹായ ഹദീസ് അല്ലേ ഇജ്മാ ഖിയാസ്. അങ്ങനെ ഉണ്ടോ സ്വഹീഹായ ഹദീസ് പറഞ്ഞാൽ പിന്നെ ഒരു പണ്ഡിതന്റെ വാക്ക് കൂടി വേണം? എവിടെ വ്യവസ്ഥയിലുള്ളത്? അത് ഞങ്ങൾ തെളിയിച്ചു തരാം, ഓരോന്നും പറഞ്ഞു തരാം. പക്ഷേ രണ്ട് ന്യൂനതകൾ ഉണ്ട് എന്ന പൊട്ടപ്പോയത്വം, സക്കരിയാസലായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൊട്ടന്മാരെ അത് വിളിക്കേണ്ട സ്ഥലമാണ്. പക്ഷെ ഞാനത് വിളിക്കുന്നില്ല. കാരണം എന്തുകൊണ്ട്? ഞങ്ങൾ അല്പമല്ല, ഫുള്ളായിട്ട് മാന്യതയുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കാത്തത്. തീർച്ചയായും ഞങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ഓരോന്നും നിങ്ങൾ തെളിവുണ്ടാക്കാൻ ഇടങ്ങാറാവും. കാരണം വാദം എങ്ങനെയാണ്? ബാലേട്ടനാണ് യഥാർത്ഥ മുസ്ലിം. ബാലുശ്ശേരി പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിനിടങ്ങാറന്നെ. ഞങ്ങൾ തെളിവുള്ളതേ പറയൂ. അത് എവിടെ നിന്ന് ഉദ്ധരിച്ചാലും ശരി, അതിനാണ് താരീഖു ദിമസ്ക് ആദ്യം ഉദ്ധരിച്ചത്. നിങ്ങളെ കൊണ്ട് അതിൽ ന്യൂനത ഉണ്ട് എന്ന് പറയിപ്പിക്കാനാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞു. മഹാനായ ഹാഫിദ് അവിടുത്തെ കിതാബിൽ പറഞ്ഞു, ഇതിന്റെ മുഴുവൻ റാബികളും സ്വഹീഹുൽ ബുഖാരിയുടെയും സ്വഹീഹ് മുസ്ലിമിന്റെയും റാബികളാണ്, നിങ്ങൾക്ക് തള്ളാൻ കഴിയില്ല. പിന്നെ മൂപ്പര് പറഞ്ഞത് എന്താ? ഖുർആനിന്റെ. അപ്പൊ ചോദ്യം തന്നെ കേട്ടോ, ചോദ്യം ആവർത്തിക്കാണ്. ന്യൂനത പറഞ്ഞില്ല. ന്യൂനതകൾ എന്താണ്? ഈ ഹദീസിന്റെ സനദിന്റെ ന്യൂനതകൾ എന്താണ്? അത് നിങ്ങൾ പറയണം. പിന്നെ മൂപ്പര് ഖുർആനിനെതിര്, ഖുർആനിനെതിരാ ഹദീസോ? റസൂലുള്ളാഹിക്ക് തിരിയാത്ത ഖുർആനോ? അവിടെയാണ് ഞാൻ സക്കരിയാസലായിയുടെ പുസ്തകം വായിക്കുന്നത്, അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസം. എന്താ സക്കരിയാസലായി പറഞ്ഞത്? ആരെങ്കിലും ഖുർആനിലോ സുന്നത്തിലോ വൈരുദ്ധ്യമുണ്ടെന്ന് വാദിച്ചാൽ, അതല്ലെങ്കിൽ ഖുർആനും സുന്നത്തും പരസ്പര വിരുദ്ധമാണെന്ന് വാദിച്ചാൽ, അതവന്റെ ദുഷിച്ച ചിന്തയും മനസ്സിന്റെ വക്രതയും മൂലമാണ്. സക്കരിയ അസലായിയാണ് പറയുന്നത്. അതിനാൽ അവൻ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും തന്റെ വഴികേടിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യട്ടെ. നല്ല ഉപദേശമാണ്. അതുകൊണ്ട് സ്വീകരിച്ചോളൂ.
ന്യൂനതയെവിടെ? ന്യൂനതയെവിടെ? ഞങ്ങളുടെ നേതാവിന്റെ വാക്കിനെ നിങ്ങൾ ന്യൂനതയുള്ള വാക്കുകളാക്കുകയോ? സമ്മതിക്കില്ല. എവിടെയാണ് നിന്റെ ന്യൂനത? സമൂഹത്തിന് പറഞ്ഞു കൊടുക്കൂ. ഏത് റാവിക്കാണ് കുഴപ്പമുള്ളത്? നിങ്ങൾ എന്തിനാണ് കളവ് പറഞ്ഞത്? നിങ്ങൾ അന്ന് പിടിച്ചതല്ലേ? അഹുദ് കലിമാത്തില്ലായി തെളിവല്ല എന്ന് പറഞ്ഞു പിടികൂടിയതല്ലേ? ഇവിടെ വന്നിട്ട് വീണ്ടും പറഞ്ഞില്ലേ ന്യൂനതകളുണ്ട്? എവിടെയാണ് ന്യൂനത? എന്നിട്ട് പറയാ, നിങ്ങൾ വായിക്കുക, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പിന്നെ ഇതിന് ആദ്യം ന്യൂനത ഉണ്ട് എന്ന് പറഞ്ഞത്, ന്യൂനത ഉണ്ട് എന്ന് പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ? ചോദ്യം വരും, ഇങ്ങോട്ട് ചോദിക്കാ. ആ അവസരം കഴിഞ്ഞു, അപ്പം ഏർപ്പെട്ട് നോക്കിന്ന് എന്തൊക്കെ ചോദിച്ച്. അപ്പൊ നിങ്ങൾ തെളിയിക്കണം. അത് ഇൻഷാല്ലാ നമുക്ക് അടുത്ത വ്യവസ്ഥ ഇതാ, നിങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. ചോദ്യം ചോദിക്കുമ്പോ എന്തെങ്കിലും ചോദിക്കും, ദൗറുസ്കാരോ മക്കാമ ശിരിക്കോ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ ചോദ്യത്തിന് മറുപടി പറയാതെ ന്യൂനത എവിടെയെന്ന് ചോദിച്ചാൽ നിങ്ങളാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. ന്യൂനതയുണ്ട് നിങ്ങൾ പറഞ്ഞു, അതെവിടെ? ഈ ഹദീസിനെ കുറിച്ച് സ്വഹിയായ ഹദീസാണെന്ന് ഹാഫിദുൽ ഹൈസമി മജ്മ ഉസബാ ഇതിൽ പറയുന്നു. ഇപ്പൊ സ്വഹിയായ ഹദീസായല്ലോ, ഇബ്നു സാക്കിർ മാത്രമല്ല അത് ഉദ്ധരിച്ചത്, ഇനിയും പറയാറുണ്ട്. മുസ്ലിയാർ ഇപ്പോഴും നമ്മളെ ആദ്യം പറഞ്ഞ വിശദീകരണത്തിൽ തൊടാൻ തയ്യാറായിട്ടില്ല. മുസ്ലിയാരുടെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ പറഞ്ഞു, ഇത് ഇസ്തിഹാസ, നമ്മളുമായി തർക്കത്തിലിരിക്കുന്ന ഇസ്തിഹാസക്ക് തെളിവാണെന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ നമ്മൾ അംഗീകരിക്കേണ്ടതുള്ളൂ. ആ നിലയിലാണത് വിശദീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല. പിന്നെ ന്യൂനതയുണ്ട് എന്ന് പറഞ്ഞില്ലേ എന്നാണ്. ന്യൂനതയുണ്ടെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇബ്നു സാക്കിർ വിട്ട് മജ്മഉ സവാ ഇതിലേക്ക് വന്നല്ലോ. ഇത് വന്ന സനദുകൾ നിങ്ങൾ വായിക്ക്, അത് വന്ന ഒരു സനദിലും ന്യൂനത ഇല്ല എന്ന് പറഞ്ഞ് വായിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പൊ ഞങ്ങൾ തെളിയിക്കും ഏതാണ് ന്യൂനത, എന്താണ് ന്യൂനത. ഞാൻ അപ്പോഴും പറഞ്ഞു, നിങ്ങൾ വായിക്കാത്ത സനദുണ്ടെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്ന സനദുകൾ അത് മുഴുവൻ വായിച്ച് അതിലൊന്നും ന്യൂനതയില്ല എന്ന് നിങ്ങൾ തെളിയിച്ചാൽ ന്യൂനതയുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞ സനദ് ഏതാണെന്ന് ഞങ്ങൾ തെളിയിക്കും. ഒന്ന്. രണ്ടാമത്തേത്, മത്തിനുകൾ വായിക്കണം. അത് വ്യത്യസ്തമായ സനദുകളിലൂടെ വന്ന മത്തിനുകൾ പൂർണ്ണമായി വായിക്കണം. ഞാൻ പറഞ്ഞു, എന്തേ വായിക്കാത്തത്? സനദ്. അപ്പൊ ചോദിക്കേണ്ട സമയമല്ലേ എന്നാണ്. ചോദ്യത്തിന് മറുപടിയാണ് പറഞ്ഞത്. ചോദ്യത്തിന് മറുപടിയായി ചില ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന് പേരോട് നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? ഞങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങൾ പഠിക്കണ്ട, പേരോട് നിങ്ങളെ പഠിപ്പിച്ചു വേടമുട്ടിട്ട് നിന്ന് ചില ചോദ്യങ്ങൾക്ക് മറുപടിയായി ചോദ്യങ്ങളാകാം. തെളിയിക്കാത്ത കാലത്തോളം നാം എഴുതിയ വ്യവസ്ഥ അനുസരിച്ച് ഈ പറഞ്ഞ സംഭവങ്ങൾ പ്രമാണത്തിന് അനുയോജ്യമാണ് എന്ന് തെളിയിക്കാത്ത കാലത്തോളം അതിന് മറുപടി പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. ന്യൂനതയുണ്ടെന്ന് പറഞ്ഞത് ഞാൻ ഏറ്റെടുക്കുന്നു. അത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആവശ്യമായ സമയത്ത് ഞങ്ങളത് തെളിയിക്കും. പക്ഷേ നിങ്ങൾ തെളിയിക്കണം. നിങ്ങളൊരു തെളിവ് രാവിലെ മുതൽ നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്കപ്പ തന്നെ ചോദിക്കാം എന്താ തെളിവെന്ന്. നിങ്ങളൊന്ന് പോകട്ടെ, പരമാവധി സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചതാണ്. നിങ്ങളുടെ സന്തോഷം അവസാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അതിനനുസരിച്ചുള്ള പ്രകടനങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. സദസ് ഇതുവരെ നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ മാത്രമായിരുന്നു പ്രതികരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ബഹളമുണ്ടാക്കാൻ തുടങ്ങി, അഥവാ സിഗ്നലുകൾ കൈമാറപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മുസ്ലിംമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ അനുയായികളിലേക്കല്ല സിഗ്നലുകൾ കൈമാറേണ്ടത്, തെളിവുകൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് നൽകേണ്ടത്. ഇത് ഇസ്തിഹാസയാണ് എന്ന് നാം തമ്മിൽ തർക്കത്തിലിരിക്കുന്ന പ്രാർത്ഥന ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ റസൂലിനെ വഫാത്തിന് ശേഷം വിളിച്ചാൽ കേൾക്കുമെന്നും റസൂൽ ഉത്തരം ചെയ്യുമെന്നും റസൂൽ സഹായിക്കുമെന്നും ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ്. നിങ്ങളുടെ സ്വയം വാക്കുകൾ അതാവശ്യമില്ല. ഒന്ന്. രണ്ടാമത്തേത്, ഇത് വന്ന സനദുകൾ അത് മുഴുവനും, മത്തിനുകൾ അത് മുഴുവനും പൂർണ്ണമായും വായിക്കാത്ത കാലത്തോളം നിങ്ങളുടെ ചോദ്യം പ്രസക്തമല്ല. മറുപടി പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. ഞാൻ പറഞ്ഞു, ഖുർആൻ ഞങ്ങളെ പഠിപ്പിക്കുന്നത് അതാണ്. അപ്പൊ റസൂൽ ഖുർആനെതിരെ പറയുമോ? സക്കരിയയുടെ പുസ്തകം എടുത്തു വായിച്ചു. ഞാൻ പറഞ്ഞത്, ഇത് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാലേ നിങ്ങൾ ഈ പറഞ്ഞ വാദങ്ങൾക്ക് അർത്ഥമുള്ളൂ. ഞാൻ ഈ പറഞ്ഞ ന്യായങ്ങൾ, മൂന്ന് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. ഒന്ന്,
ഇതിഹാസക്ക് തെളിവാണെന്ന്. രണ്ടാമത്തേത് സനദുകളുടെ വിഷയം, മൂന്നാമത്തേത് മത്തിനുകളുടെ വിഷയം. അത് തെളിയിച്ചാലേ സക്കരിയ സലാഹി പറഞ്ഞതിന് ഞാൻ വിധേയനാവുകയുള്ളൂ എന്ന് മാത്രമേ എനിക്കതിനെപ്പറ്റി സൂചിപ്പിക്കാനുള്ളൂ. അതല്ലാതെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് അത് വരുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങളെ രക്ഷിതാവ് ഞങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക. വല്ലദീന തദഊന മിൻ ദൂനില്ല മാ യംലികൂന മിൻ ഖിത്മീർ. ഒരു കാരക്കക്കുരുവിന്റെ മുകളിലുള്ള പാടയുടെ അത്ര പോലും കഴിവ് അല്ലാഹു ആർക്കും നൽകിയിട്ടില്ല. ഇൻ തദഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ അവരുത്തരം ചെയ്യില്ല, അവർ കേൾക്കില്ല, ഉത്തരം ചെയ്യില്ല. ലാ യസ്മഉ ദുആഅക്കും, കേൾക്കില്ല. വലൗ സമിഉ, കേട്ടാലോ. മസ്തജാബൂലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകിയില്ല. അതല്ലേ നേരത്തെ വിഷയാവതരണത്തിൽ പറഞ്ഞത്, സുമ്മ യജൂസു ഐ അർജിയ ഹാദാ ഇലൽ മഅബൂദീന മിമ്മാ യഖിൽ കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയാഇ വശയാതീൻ. പൊട്ടപ്പോയത്തമാണല്ലേ ഈ മുഫസ്സിർ ഇസ്തിഗാസ ചെയ്യാൻ, നേരത്തെ ഇസ്തിഗാസ ചെയ്യുന്ന വിഷയം പറഞ്ഞ ഈ മുഫസ്സിർ കേൾക്കില്ല, അംബിയാക്കൾ കേൾക്കില്ല, ഉത്തരം ചെയ്യില്ല എന്ന് പറഞ്ഞ ഈ മുഫസ്സിർ പൊട്ടനാണോ, പൊട്ടപ്പോയത്തം പറഞ്ഞതാണോ? ഇനി എത്ര പണ്ഡിതന്മാർ, ഇമാം അബൂ ഹനീഫയെ പോലെ, അഹമ്മദ് ബിൻ ഹംബലിനെ പോലെ, ബൈഹക്കിയെ പോലെ സൃഷ്ടികളോട് സഹായം തേടുകയില്ലെന്ന് പറഞ്ഞ നൂറ്റാണ്ടുകൾ പിന്നിട്ട പണ്ഡിതന്മാർ, അവരൊക്കെ പൊട്ടന്മാരാണോ? ഈ ഹദീസ് മനസ്സിലാകാത്തവരാണോ? പൊട്ടപ്പോയത്തത്തിന്റെ ആളുകളാണോ? പറഞ്ഞു കൊടുക്കണം ജനങ്ങളോട്. അതാ ഞാൻ പറഞ്ഞത്, മുസ്ലിയാരെ നിങ്ങൾ കുളത്തിലേക്ക് വീഴുകയാണ്. വിഷയാവതാരകൻ കുളത്തിൽ വീഴുന്നത് പറഞ്ഞല്ലോ, അത് കേട്ടാണ് മുസ്ലിയാർ ചൂണ്ടയിട്ട് നോക്കിയത്. കുളമുണ്ടെന്ന് വിചാരിച്ചു, മീനുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇസ്ലാഹി ആദർശമെന്ന, വിശുദ്ധ ഖുർആൻ എന്ന, തിരുസുന്നത്തെന്ന മുതലയുടെ നീരാളി പിടുത്തത്തിലാണ് പുരോഹിതന്മാരിപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. അതാണ് തെളിവ് പറയാൻ കഴിയാത്തത്, അതാണ് വിശദീകരിക്കാൻ കഴിയാത്തത്. നിങ്ങൾ വിശദീകരിച്ചാൽ, സനദുകൾ വിശദീകരിച്ചാൽ, മത്തിനുകൾ വിശദീകരിച്ചാൽ ന്യൂനത എന്തെന്ന് അപ്പോൾ പറയും. അതിനു മുമ്പായി ഇത് ഇസ്തിഗാസക്ക് തെളിവാണ്. ലോകത്തെല്ലാവർക്കും അള്ളാഹുവിന്റെ റസൂലിനോട് ചെന്ന് സഹായം തേടാനുള്ള തെളിവാണെന്ന് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട വാദത്തിൽ മുജാഹിദുകൾക്ക് വിരുദ്ധമായ തെളിവായി പ്രാമാണികരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി പറയേണ്ട ബാധ്യതയുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് വിശദീകരിക്കുന്നു. അതില്ലേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യതയില്ല. ഒച്ചട്ടത് കൊണ്ടൊന്നും ന്യൂനതയാവൂല ബഹുലബി. ന്യൂനത എവിടെയെന്നാണ് ചോദിച്ചത്? നിങ്ങൾ പറഞ്ഞു കുടുങ്ങിയതല്ലേ? നിങ്ങളുടെ തനി സ്വഭാവം ജനങ്ങൾ കാണുന്നുണ്ട്. അൽഹംദുലില്ലാ, ഈ സംവാദത്തിൽ വെച്ച് ജനങ്ങൾക്കത് കേൾപ്പിക്കാൻ കഴിഞ്ഞു. ഇപ്പൊ മുപ്പര് ലാസ്റ്റ് പറഞ്ഞ എന്താ, സനദ് വായിച്ചാൽ ന്യൂനത പറയാം, എന്നാൽ കേട്ടോടൂ, അതും വായിക്കാൻ പോവുകയാണ്. നിങ്ങളെ വിടുന്നില്ല. ഇബ്നു അസാക്കിർ വിട്ടു, വിട്ടിട്ടില്ല. അതുമുണ്ട്, മജ്മഉസവായി ഇതുമുണ്ട്, കൂടാണ് കൂടുക. ഇനിയും കേട്ടോ, ഇതേതാണ് കിതാബ് എന്നറിയോ? മുസ്നദ് അബൂയഇല. ആരുടെ കിതാബാണ്? മഹാനായ ഇമാം അബൂയഇല, ഹിജ്റ 307 ൽ വഫാത്തായ മഹാൻ ബഹുമാനപ്പെട്ടവരുടെ മുസ്നദാണ് എന്റെ കയ്യിൽ. ഇതിലിതാ ഈ ഹദീസ് 6553 ഹദീസായി അതാ കൊണ്ടുവരുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ എന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിക്കുന്ന ആൾ റസൂലുള്ളാന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് ഉത്തരം ചെയ്യുമെന്ന് പറയില്ല എന്നല്ലേ? എന്ന് ഉത്തരം ചെയ്യും, ഉത്തരം കിട്ടുമെന്ന വിശ്വാസത്തിൽ വിളിക്കുകയില്ല, അത് ശിർക്കാണ് എന്നല്ലേ നിങ്ങളെ വാദമാണ് പൊടിഞ്ഞിരിക്കുന്നത്? എന്താണ് കേട്ടോ, ഹദ്ദസന അഹ്മദ് ബിൻ ഈസാ, എന്താണ് കുഴപ്പം? അഹ്മദ് ബിൻ ഈസക്ക് എന്താണ് കുഴപ്പം? ഹദ്ദസന ഇബ്നു വഹബ്, രണ്ടാമത്തെ ഇബ്നു വഹബിന് എന്താണ് കുഴപ്പം? അബൂ സഹ്ർ, എന്താണ് അബൂ സഹ്റിന് കുഴപ്പം? അന്ന സഈദരിൽ മഖ്ബൂരി, എന്താണ് സഈദരിൽ മഖ്ബൂരിക്ക് കുഴപ്പം? അഖ്ബറഹു അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹാ. അപ്പൊ അബൂ ഹുറൈറ തങ്ങൾക്ക് കുഴപ്പമുണ്ടോ? നിങ്ങൾ പറയണം, രണ്ട് ന്യൂനതയില്ലേ? എവിടെ ന്യൂനത? രണ്ട് പോയിട്ട് ഒരു പൊട്ടയ്ക്കിരുന്ന് തെളി
ഗ്രഹിക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? ഇനി മൗലവി പറയണം, നിങ്ങളുടെ സനദിൽ കുഴപ്പമുണ്ടെന്നല്ലേ, അഹ്മദ് ഇബ്നു ഈസക്ക് എന്താണ് കുഴപ്പം, ഇബ്നു വഹബിൻ എന്താണ് കുഴപ്പം, അബൂ സുഹ്റിൻ എന്താണ് കുഴപ്പം? നിങ്ങൾ നോക്കൂ, ഇതൊക്കെ പഠിച്ച പണ്ഡിതന്മാരാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്താണ് സഈദുൽ മഖ്ബരിക്ക് കുഴപ്പം? ഈ സനദിൽ എല്ലാവർക്കാണ് പ്രശ്നം. ഇതാണ് ഇതാണ് പ്രാമാണികപരമായി നിങ്ങളെ മുട്ടുകുത്തിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ബേജാറായിട്ട് കാര്യമില്ല, നിങ്ങൾ മനസ്സിലാക്കി. താരിഖ് ബിരാസാക്കർ വായിച്ചപ്പോ വളരെ സന്തോഷമായി. ഓ, ഇതേതോ ഒരു ചരിത്ര കിതാബ്, അതുങ്ങളെ കൊടുക്കാൻ വേണ്ടി കുടുങ്ങി നിങ്ങൾ, ന്യൂനതണ്ട് എന്ന് പറഞ്ഞു തെളിയിക്കാൻ കഴിഞ്ഞു. ഇവ പറഞ്ഞു സനദ് വായിച്ചാൽ, സനദ് ഞാൻ വായിച്ചു തന്നു. ഹദ്ദസന അഹ്മദ് ഇബ്നു ഈസ ഹദ്ദസന ഇബ്നു വഹബ് അൻ അബി സുഹർ അന്ന സഈദ അൽ മഖ്ബരി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട് അന്നഹു സമിഅ അബാ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിഷയം അതിലുണ്ട്. നിങ്ങൾ പറഞ്ഞത് എന്താണ് ഇപ്പോഴോദിയല്ലോ, ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ അവര് കേൾക്കൂല, കേട്ടോലോ ഉത്തരം ചെയ്യൂല. ഞങ്ങളതന്നെ പറയുന്നു, അതില് അമ്പിയാക്കൾ ഔലിയാക്കൾ പെടൂല. എന്തുകൊണ്ട്? അമ്പിയാക്കളുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി പറയാണെന്ത്, നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യും, നിങ്ങൾ എന്റെ ഖബറിന്റെ സമീപത്തു നിന്ന് വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യും. നിങ്ങൾ എന്താ പഠിപ്പിച്ചത്? ഇവരുടെ നിങ്ങൾ പറയുന്നത് അവർ കേട്ടാലും ഉത്തരം ചെയ്യൂല, കേൾക്കുമെന്ന് മാത്രമല്ല ഞാൻ ഉത്തരം ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങളെ നിർവചനം പൊളിക്കലേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഇപ്പൊ ചോദിക്കാം, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും അതവിടെ ഇരിക്കട്ടെ, ഖബറിന്റെ സമീപത്തുനിന്ന് റസൂലുള്ളാഹിനെ വിളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പൊളിഞ്ഞില്ലേ നിങ്ങളെ നിർവചനം? അതേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ പഠിച്ചോളൂ. കഴിഞ്ഞ സംവാദത്തിൽ കോട്ടക്കലിൽ വെച്ച് ആയത്തും ഹദീസും പഠിപ്പിച്ച പോലെ ഹിജ്റ 300-ൽ വഫാത്തായ ബഹുമാനപ്പെട്ട ഇമാം അബൂ യഹ്യ അവിടുത്തെ മുസ്നദിനാണ് പറയുന്നത്, ഒരൊറ്റ റാവി പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് തള്ളിക്കളയാൻ കഴിയില്ല. അഹ്മദ് ഇബ്നു ഈസ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, ഇബ്നു വഹബ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, അബൂ സഹർ സ്വഹീഹ് മുസ്ലിമിലുണ്ട്, സഈദുൽ മഖ്ബരി സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. വളരെ പ്രശസ്തമായ സനദാണത്. നിങ്ങൾക്കതിനെ തൊടാൻ കഴിയില്ല. അതൊക്കെ പരിശോധിച്ചിട്ടാണ് വന്നത്. നിങ്ങളെ തന്നെയാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ പറയൂ, ഈ സനദിൽ എവിടെയാണ് രണ്ട് ന്യൂനത? രണ്ട് ന്യൂനത നിങ്ങൾ പറയണം, അത് പറഞ്ഞു കൊടുക്കൂ ജനങ്ങൾക്ക്. അതിനുശേഷം ഞാൻ പറഞ്ഞു തരാം ഏത് പണ്ഡിതനാണ് പറഞ്ഞത് എന്നല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ഒരാൾ ഖബറിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഉത്തരം ചെയ്യാൻ കഴിയുമെന്ന രൂപത്തിൽ പറയുകയില്ല, അത് ശിർക്കാണ് എന്നല്ലേ പറഞ്ഞത്. ലോകമേ പഠിക്കുക, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി റസൂലുള്ളാഹി അല്ലാഹുവിന്റെ ഹബീബാണ് പറയുന്നത്. ഈ നിങ്ങൾ വിളിച്ചാൽ കേൾക്കൂല, കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യൂല എന്ന് പറയുന്ന ഈ അമ്പിയാക്കൾ പെടുവോ? പെടുകയില്ല. എന്തുകൊണ്ട്? ആ ആയത്ത് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി പറയുകയാണ് എന്നെ ഖബറിന്റെ സമീപത്ത് വന്ന് വിളിച്ചാൽ ലൗജീബന്നഹു ഞാൻ മറുപടി പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വിയർത്തിട്ട് കാര്യമില്ല, ഒച്ചണ്ടാക്കിയിട്ടും കാര്യമില്ല, ഇനിയിപ്പോ ജിന്നിനെ വിളിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ പറയൂ, ഈ സനദിൽ രണ്ട് ന്യൂനതകളുണ്ടെങ്കിൽ, ഈ സനദിൽ രണ്ട് ന്യൂനതകളുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു ഞങ്ങളെ ഇത്തിഹാദൊന്നല്ല, റിജാലു ഹൂരിജാലു സ്വഹീ. ഒച്ചണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് സ്വന്തം അനുയായികളോടാണ് പറയണത്. നമ്മൾ കുടുങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ വിചാരിച്ചത് അനുയായികൾ ഒച്ചണ്ടാക്കിയാൽ രക്ഷപ്പെടുന്നായിരുന്നു, ഇനിയിപ്പോ ഒച്ചണ്ടാക്കി. കാരണം എല്ലാവരും ഒച്ചണ്ടാക്കണില്ലല്ലോ. നമ്മൾ വിഷയാവതരണത്തിന് ഞാൻ ഏത് ശബ്ദത്തിലാണോ പറഞ്ഞത്, നേരത്തെ ചോദ്യം ചോദിക്കുമ്പോൾ ഏത് ശബ്ദമാണോ ഉപയോഗിച്ചത്, അതേ ശബ്ദമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്റെ മുജാഹിദ് സുഹൃത്തുക്കളും നേരത്തെ എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ഒച്ച കൂടുന്നത് അവിടെയാണ്. അതുകൊണ്ട് അനുയായികളോട് പറഞ്ഞു, മുജാഹിദുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു നമ്മൾ ഒച്ചയുണ്ടാക്കുകയാണെന്ന്, ഇനി ഒച്ചയുണ്ടാക്കിയിട്ട് കാര്യമില്ലെന്ന്. പക്ഷേ മുസ്ലിംമാർ പറയുന്നത് കേൾക്കാൻ അനുയായികൾ തയ്യാറല്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ലല്ലോ. ഞാൻ പറഞ്ഞു, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇത് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഇവിടെ സനദുകൾ മുഴുവൻ നിങ്ങൾ വായിച്ചോ, ആ ഹദീസ് വന്ന സനദുകൾ മുഴുവൻ നിങ്ങൾ വായിച്ചോ, ആ സനദിലുള്ള ആളുകൾ സ്വീകാര്യരാണെന്ന് നിങ്ങൾ തെളിയിച്ചോ? തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആദ്യം ഇബ്നു അസാക്കിർ വായിച്ചു, പിന്നെ മജ്മുഉ സവായിദ് വായിച്ചു, ഇപ്പൊ അബൂ യഹ്യയുടെ ഹദീസ് വായിച്ചു എന്നല്ലാതെ സ്വീകാര്യരാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നാമതായി ഞാൻ പറഞ്ഞ കാര്യം തൊടാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിയില്ല നിങ്ങൾക്ക്. ഇപ്പോഴെന്തായി?
നേരത്തെ വിഷയം അവതരിപ്പിച്ചപ്പോ പറഞ്ഞു ജിന്ന് പെടും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതോ അമ്പിയാക്കൾ അതിൽ പെടൂല, എന്റെ കൽ മലായിക്കത്തി വൽ ജിന്ന് വൽ അമ്പിയായി വ ശയാത്തീൻ എന്ന് കുർത്തുബി പറഞ്ഞതില് മലക്കുകൾ പെടും, ജിന്ന് പെടും, പിന്നെ പറഞ്ഞ അമ്പിയാവ് പെടൂല, അതിനുശേഷമുള്ള ശയാത്തീന് പെടും. എങ്ങനെ ഇത് മാത്രം പൊക്കിയെടുത്തത്? അതാണ് വെള്ളത്തിൽ വീണ് മുങ്ങി ൊണ്ടിരിക്കുന്നയാൾ എവിടെയാണ് പിടിക്കുന്നതെന്നറിയാതെ കച്ചിത്തുരുമ്പ് പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞത്. ആ കച്ചിത്തുരുമ്പിലാണ് നിങ്ങളിപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കഴിയില്ല, ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീന്തലറിയാത്ത ആളുകൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഒഴുക്കുണ്ട്, ഒഴുകിപ്പോകും, ശക്തിയേറിയ ഒഴുക്കാണ് അത്. ഈ കൂടിയ ഒരു പ്രായമേറെ നേരത്തെ പറഞ്ഞില്ലേ വയസ്സായ പണ്ഡിതനെന്ന്? ആ പണ്ഡിതന്റെ ആരോഗ്യമോ കരുത്തോ അല്ല, അതിനിപ്പുറത്തിരിക്കുന്ന ചെറുപ്പക്കാരന്റെ കരുത്തല്ല, ഈ സംസാരിക്കുന്ന എന്റെ കരുത്തല്ല, മറിച്ച് ഖിയാമത്ത് നാൾ വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വഴികാട്ടിയായി അല്ലാഹു ഇറക്കിക്കൊടുത്ത വിശുദ്ധ ഖുർആനിന്റെ കരുത്ത്. ആ ഖുർആൻ ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത റസൂലുള്ളാഹിയുടെ സുന്നത്തിന്റെ കരുത്ത് അല്ല. ലോകാരംഭം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അമ്പിയാക്കൾ അവരുടെ മുഴുവൻ മാതൃകയുടെ കരുത്ത് അത്. നിങ്ങൾ നീന്തലറിയാത്ത ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിനേക്കാൾ വലിയ പ്രവാഹമാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. കോട്ടക്കൽ പറഞ്ഞുവെന്നാണ് എത്ര കാലമായി അന്നും ഞാൻ പ്രയോഗിച്ച ഒരു വാചകമുണ്ട്. മുസ്ലിയാമാരെ, നിങ്ങൾക്കിവിടെ അത് പറയാം, നിങ്ങളുടെ അനുയായികളെ ചിരിപ്പിക്കാം, പക്ഷേ ഈ സീഡി പുറത്തിറങ്ങി ആളുകളത് കാണുമ്പോൾ തെരുവുകളിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുമെന്ന്. വിചാരണ ചെയ്യപ്പെട്ട് തുടങ്ങിയില്ലേ? എവിടെ പറയാൻ കഴിഞ്ഞു നിങ്ങൾക്ക്? കോട്ടക്കൽ ഉദ്ധരിച്ച ആയത്താവട്ടെ ഹദീസാവട്ടെ ഇസ്തിഹാസയ്ക്ക് തെളിവായി നിങ്ങൾക്കിവിടെ പറയാൻ കഴിഞ്ഞു? പറയാൻ കഴിഞ്ഞില്ല, കഴിയില്ല. കാരണം എന്തേ? മുഫസ്സിറുകൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വീണ്ടും എനിക്ക് പറയാനുള്ളത്, ഇവിടെ നാം വ്യവസ്ഥയിൽ എഴുതിയതുപോലെ പ്രമാണങ്ങൾ സ്വഹീഹായ ഹദീസാണ്. ഈ ഹദീസ് സ്വഹീഹല്ല, അതിന് ന്യൂനതകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആവർത്തിക്കുന്നു, ന്യൂനതകളുണ്ട്. പക്ഷേ ആ ന്യൂനതകൾ പറയണമെങ്കിൽ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ഇസ്തിഹാസയുമായി ബന്ധപ്പെട്ടതാണെന്ന് നിങ്ങൾ തെളിയിക്കണം. രണ്ട്, ഇതുമായി വന്ന മുഴുവൻ സനദുകളും നിങ്ങൾ വായിക്കണം. മൂന്ന്, ഇതുമായി ബന്ധപ്പെട്ട് വന്ന മുഴുവൻ മത്തനുകളും നിങ്ങൾ വായിക്കണം പൂർണ്ണമായി. ചെയ്തിട്ടില്ലല്ലോ, ചെയ്യുകയില്ലല്ലോ, ചെയ്യാൻ കഴിയുകയില്ലല്ലോ. കാരണം ഈ ആളുകളുടെ മുമ്പിൽ വഷളാകാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ പറഞ്ഞ ഹദീസിന്റെ പൂർണ്ണ ഭാഗം വായിച്ചാൽ, അതിന്റെ മുഴുവൻ സനദുകളും വായിച്ചാൽ അത് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് തെളിവല്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ അതിന്റെ ആഴങ്ങളിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന് ഞങ്ങൾ പ്രമാണമാണ് പറഞ്ഞത്. ഖുർആൻ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അല്ലാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥന കേൾക്കാൻ കഴിയില്ലെന്ന്, ഉത്തരം ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അല്ലാഹു അവന്റെ ദൂതനോട് പഠിപ്പിക്കാൻ പറഞ്ഞു. അല്ലാഹു അവന്റെ ദൂതനോട് പഠിപ്പിക്കാൻ പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദുഊനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിക്കുക, ഞാനാണ് ഉത്തരം ചെയ്യുന്നവൻ എന്നല്ലാതെ എന്റെ റസൂലിന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാൻ കഴിയും എന്ന് അല്ലാഹു പഠിപ്പിച്ചില്ല. അങ്ങനെ ഒരായത്ത് ഖുർആനിലില്ല. എന്നാൽ റസൂല് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ മറുപടി നൽകാൻ എനിക്ക് കഴിയുമെന്ന് പറഞ്ഞില്ല. അപ്പോഴിതോ ഇത് തെളിവല്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സഹാബത്തും അങ്ങനെ ഒരു മാതൃക സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചു, മഹാന്മാരായ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചു. ലാ യുസ്താദു ബിമഖ്ലൂഖിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൃഷ്ടിയോടും ഇസ്തിആദത്ത് നടത്തുകയില്ല എന്ന് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി രേഖപ്പെടുത്തി.